അനുഭവം പങ്കുവയ്ക്കാം. യിസ്രായേൽ സ്നേഹം നിറഞ്ഞ അഭിയുന്ന ജേക്കബ് അങ്ങാടെ പിതാവേ, ബഹുമാനപ്പെട്ട ജോജിയച്ച, ജോഷിയച്ച, പ്രിയ സിസ്റ്റേഴ്സേ, സഹോദരി സഹോദരങ്ങളെ, പ്രത്യേകമായി ജൂബിലി ആഘോഷിക്കുന്ന ദമ്പതിമാരെ, ഒത്തിരി സന്തോഷമുണ്ട് നമുക്കിന്ന് ഒന്ന് ചേർന്ന് ബലിയർപ്പിക്കുന്നതിൽ. ഈ ദേവാലയം കുദാശ ചെയ്തതിൻ്റെ 10th വാർഷികത്തോടനുബന്ധിച്ച് ദൈവത്തിന് നന്ദി പറയുക, അതാണ് നമ്മുടെ ഏറ്റവും പ്രധാനമായ കടമ. ഈ അവസരത്തിൽ നമുക്കൊന്നു ചേർന്ന്
ഈ പ്രഭാതത്തിൽ ബലിയർപ്പിക്കുമ്പോൾ ദൈവം നൽകിയ എല്ലാ കൃപകളെയും ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഒപ്പം ഈ ദേവാലയ നിർമ്മിതിക്ക് വേണ്ടി അധ്വാനിച്ച ഒത്തിരിയേറെ പേരുണ്ടെന്ന് നമുക്കറിയാം. സമയം കൊണ്ടും സാമ്പത്തികം കൊണ്ടും കൊടുത്ത പലരും ഈ കോവിഡ് കാരണം ഈ കുർബാനയിൽ പങ്കെടുക്കാതെ വീട്ടിലിരുന്ന് സംബന്ധിക്കുന്നുണ്ട്. അവരെ പ്രത്യേകമായി ഈ ബലിയിൽ പ്രത്യേക സ്വാഗതം ആശംസിക്കുന്നു, നന്ദി പറയുന്നു. ഇന്ന് നമ്മോടൊത്ത് ബലിയർപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട ജക്കപ്പങ്ങാടിത്തെ പിതാവാണ്. പിതാവിൻ്റെ പൗരോഹിത്യ ജൂബിലി, പൗരോഹിത്യം സ്വീകരിച്ചതിൻ്റെ 50th വാർഷികമാണ്. ഒരു വൈദികനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ ജൂബിലി ആഘോഷം. ഒപ്പം തന്നെ അഭിയുന്ന പിതാവ് ബത്രാൻ പദവി ശുശ്രൂഷയിലേക്ക് കടന്നതിൻ്റെ 20th വാർഷികവും കൂടിയാണ്. ഈ അവസരത്തിൽ ഈ ദേവാലയത്തിൽ അഭിയുന്ന പിതാവ് ബലിയർപ്പിക്കാൻ വരുന്നത് നമുക്ക് സന്തോഷകരമായ കാര്യമാണ്. ഈ ഇടവകയുടെ ആദ്യ കാലഘട്ടത്തിൽ ഏതാണ്ട് 15 വർഷത്തോളം ഡയറക്ടറായിട്ടും വികാരിയായിട്ടും ശുശ്രൂഷ ചെയ്ത് നിങ്ങൾക്ക് ഏറ്റവും പരിചയമുള്ള അഭിയുന്ന പിതാവ് ഇന്ന് നമ്മോടൊത്ത് ആയിരിക്കുന്നതിന് ഏവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു, നന്ദി പറയുന്നു. കൂടാതെ ഇന്ന് നമ്മോടൊത്ത് ബലിയർപ്പിക്കുന്ന ബഹുമാനപ്പെട്ട ജോജി കണിയാമ്പടി അച്ഛനുണ്ട്. അച്ഛൻ്റെ കാലഘട്ടത്തിലാണ് ഈ ദേവാലയം നിർമ്മിച്ചത് നമുക്കറിയാം. നിങ്ങളുടെ സഹകരണത്തോടുകൂടെ, പ്രാർത്ഥനയോടുകൂടെ, സാമ്പത്തിക സഹായത്തോടുകൂടെ അച്ഛനിപ്പം പല രൂപത്തിൽ പ്രഭം ഇടവകയിലാണ്. അച്ഛന് ഈ കുർബാനയിൽ നമ്മോട് ചേർന്ന് ദൈവത്തിന് നന്ദി പറയുവാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അച്ഛൻ്റെ ആ നല്ല മനസ്സിനും ആ സമയം കണ്ടെത്തിയതിനും പ്രത്യേകമായി ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. കൂടാതെ നമുക്കറിയാം ഈ ദേവാലയത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട പരേതനായ സക്കറിയാസ് തൊട്ടുവേൽ അച്ഛന് സാമ്പത്തികമായിട്ട് ഏതാണ്ട് 1 crore $1 billion പൈസ കളക്ട് ചെയ്തിരുന്നു. അച്ഛൻ്റെ ദീർഘവീക്ഷണവുമൊക്കെ ഒത്തിരിയേറെ ഉണ്ടായിരുന്നു. ഇന്ന് അച്ഛൻ നമ്മോടൊത്തില്ല. അച്ഛൻ്റെ ആത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അച്ഛൻ പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നന്ദി പറയാം. കൂടാതെ ഈ ഇടവക ജോലി ചെയ്തിരുന്ന ബഹുമാനപ്പെട്ട ജോൺ മേലപ്പുറം അച്ഛനുണ്ട്, കുര്യൻ നെടുവേലി ചാലച്ഛനുണ്ട്, ജോഷി എളമ്പാശ്ശേരി അച്ഛനുണ്ട്. അവരെയൊക്കെ നമുക്ക് ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കാം. ഇന്ന് നമ്മോടൊത്ത് ബലിയർപ്പിക്കുന്ന ബഹുമാനപ്പെട്ട ജോഷി അച്ഛനുണ്ട്, ചിറകിൽ അച്ഛന് നിങ്ങൾക്ക് പരിചയമുണ്ട്. അച്ഛനെയും സ്വാഗതം ചെയ്യുന്നു. പ്രത്യേകമായി 25, 40, 50 വർഷം വിവാഹത്തിന് പിന്നിടുന്ന നിങ്ങൾക്ക് പ്രത്യേകമായി സ്വാഗതം ആശംസിക്കുകയാണ്. ഒപ്പം ഇവിടെ വന്നു ചേർന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു. ദൈവത്തിന് നന്ദി പറയാം. ഈ പ്രഭാതത്തിൽ നല്ലവനായ ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. സെൻറ്റ് ജോസഫ് ഇയറിൻ്റെ എൻ്റെ കൂടെയാണ് കുർബാനയ്ക്ക് ശേഷം ലതീഞ്ഞും പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. പത്തിന്നതമോം സ്വർഗത്തിൽ
വേണ്ടി ഈ വിശുദ്ധ കുർബാന യോഗ്യതയോടെ അർപ്പിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
സകലത്തിൻ്റെ നാഥായി നിൽക്കും. ആമേൻ. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിന്റെ പരിമളം ഞങ്ങളിൽ വീശുകയും അങ്ങയുടെ സത്യത്തിന്റെ ജ്ഞാനം ഞങ്ങളുടെ ആത്മാക്കളെ പ്രകാശിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷനാകുന്ന അങ്ങയുടെ തിരുക്കുമാരനെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാകട്ടെ. സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ് മുടിചൂടി നിൽക്കുന്ന സഭയിൽ നിരന്തരം അങ്ങയെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾ യോഗ്യരാകട്ടെ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് എല്ലാറ്റിൻ്റെയും സൃഷ്ടാവാകുന്നു, സകലത്തിൻ്റെയും നാഥ എന്നേക്കും. ആമേൻ. സർവാധിപരാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു. ഈശോനാഥ വിനയമൊഴേ, നിന്നെ നവിച്ചു പുകഴ്ത്തുന്നു. മഹോജഗവാ ഉദ്ധാരം നീ അരുളുന്നു. അക്ഷയം അവരുടെ ആത്മാവിൻ ഉത്തമരക്ഷയുടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ശബ്ദമുയർത്തി പാടിടുവിൻ, സർവരും ഒന്നായി പാടിടുവിൻ. എന്നെന്നും ജീവിക്കും സർവേശ്വരനെ വാഴ്ത്തിടുവിൻ. സമാധാനം നമ്മോടുകൂടെ. വിശുദ്ധരേൽ സമരീതനായ യോസേയെന്ന പരിശുദ്ധനും സുദ്ധിരഹനും ബലവാനും അമർത്തനുമായ കർത്താവേ, അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എപ്പോഴും ഞങ്ങളെ കടാക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ഞങ്ങളോട് കരുണ കാണിക്കുകയും ചെയ്യണമേ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര എന്നേക്കും. സഹോദരെ, നിങ്ങളിരുന്ന് ശ്രദ്ധയോടെ കേൾക്കുവിൻ. യെശയ്യ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന. കർത്താവേ, ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ദൈവം അരുളി ചെയ്യുന്നു, ആശ്വസിക്കുവിൻ, എന്റെ ജനത്തെ സമാശ്വസിപ്പിക്കുവിൻ. ജെറുസലേമിനോട് സൗമ്യമായി സംസാരിക്കുകയും അവളോട് പ്രഘോഷിക്കുകയും ചെയ്യുവിൻ. അവളുടെ അടിമത്തം അവസാനിച്ചു, തിന്മകൾ ക്ഷമിച്ചിരിക്കുന്നു. എല്ലാ പാപങ്ങൾക്കും കർത്താവിൽ നിന്ന് ഇരട്ടി ശിക്ഷയും ലഭിച്ചിരിക്കുന്നു. ഒരു സ്വരം ഉയരുന്നു, മരുഭൂമിയിൽ കർത്താവിന് വഴിയൊരുക്കുവിൻ. വിജനപ്രദേശത്ത് നമ്മുടെ ദൈവത്തിന് വിശാലവീതി ഒരുക്കുവിൻ. താഴ്വരകൾ നികത്തപ്പെടും, മലകളും കുന്നുകളും താഴ്ത്തപ്പെടും, കുന്നും കുഴിയുമായ സ്ഥലങ്ങൾ നിരപ്പാകും, ദുർഘട പ്രദേശങ്ങൾ സമതലമാകും. കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടും, മർത്യരെല്ലാവരും ഒരുമിച്ച് അത് ദർശിക്കും. കർത്താവാണ് ഇത് അരുൾ ചെയ്യുന്നത്. വീണ്ടും സ്വരമുയർന്നു, ഉദ്ഘോഷിക്കുക. ഞാൻ ആരാഞ്ഞു, ഞാൻ എന്ത് ഉദ്ഘോഷിക്കണം? ജഡം തൃണം മാത്രം, അതിൻ്റെ സൗന്ദര്യം വയലിലെ പുഷ്പം പോലെ ക്ഷണികവും കർത്താവിൻ്റെ ശ്വാസമേൽക്കുമ്പോൾ പുല്ല് കരിയുകയും പുഷ്പം വാടിപ്പോകുകയും ചെയ്യും. മനുഷ്യൻ പുല്ലുമാത്രം. പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കും. സദ്വാർത്തയുമായി വരുന്ന സിയോനെ ഉയർന്ന മലയിൽ കയറി ശക്തിയോടെ സ്വരമുയർത്തുക. സദ്വാർത്തയുമായി വരുന്ന ജെറുസലേമെ നിർഭയം വിളിച്ചു പറയുക. യൂദയായുടെ പട്ടണങ്ങളോട് പറയുക, ഇതാ നിങ്ങളുടെ ദൈവം, ഇതാ ദൈവമായ കർത്താവ് ശക്തിയോടെ വരുന്നു. അവിടുന്ന് കരബലത്താൽ ഭരണം നടത്തുന്നു, സമ്മാനം അവിടുത്തെ കയ്യിലുണ്ട്, പ്രതിഫലവും അവിടുത്തെ മുൻപിലുണ്ട്. ഇടയനെ പോലെ അവിടുന്ന് തൻ്റെ ആട്ടിൻകൂട്ടത്തെ മേയിക്കുന്നു. അവിടുന്ന് ആട്ടിൻകുട്ടികളെ കരങ്ങളിൽ ചേർത്ത് മാറോടണച്ച് തള്ളയാവുന്ന ആടുകളെ സാവധാനം നയിക്കുന്നു. ദൈവമഹത്വത്തെ വാഴ്ത്തി പാടുന്നു, ദിവ്യാത്മാവിൻ ഗീതികളാൽ, ഹല്ലേലൂയ ഗീതികളാൽ, കർത്താവിൻ്റെ ദിവസത്തിൽ നിർമ്മലമാകും സ്മരണം കൊണ്ടാടാം ഇന്നീ വേദികയിൽ. ഉദ്ഘോഷിക്കുന്നു, ദിവ്യാമാവിൻ്റെ
ആകട്ടെ ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ദിവ്യാത്മാവിൻ കർത്താവിൻ തിരുദിവസത്തിൽ നിർമ്മലമാകും അനുസ്മരണം കൊണ്ടാടാം ഇന്നീ വേദിയിൽ ഹല്ലേലൂയാ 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 നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ ഞങ്ങളുടെ കർത്താവായ ദൈവമേ അങ്ങയുടെ ജീവദായകവും ദൈവികവുമായ കൽപ്പനകളുടെ മധുരസ്വരം ശ്രവിക്കുന്നതിനും ഗ്രഹിക്കുന്നതിനും ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ അതുവഴി ആത്മശരീരങ്ങൾക്ക് ഉപകരിക്കുന്ന സ്നേഹവും ശരണവും രക്ഷയും ഞങ്ങളിൽ ഫലമണിയുന്നതിനും നിരന്തരം ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നതിനും അങ്ങയുടെ കാരുണ്യത്താലും അനുഗ്രഹത്താലും ഞങ്ങളെ സഹായിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായനേക്കും വിശുദ്ധ പൗലോസ്ലിഹ കൊരിന്തോസ് ആർക്കഴിയ ഒന്നാം ലേഖനത്തിലെ വായന അനുഗ്രഹിക്കട്ടെ സഹോദരെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവവിളിയെ പറ്റി തന്നെ ചിന്തിക്കുവിൻ ലൗകിക മാനദണ്ഡം അനുസരിച്ച് നിങ്ങളിൽ ബുദ്ധിമാന്മാർ അധികമില്ല ശക്തരും കുലീനരും അധികമില്ല എങ്കിലും വിജ്ഞാനികളെ ലജ്ജിപ്പിക്കുവാൻ ലോകദൃഷ്ടിയിൽ ബോഷന്മാരായവരെ ദൈവം തിരഞ്ഞെടുത്തു ശക്തമായ ലജ്ജിപ്പിക്കുവാൻ ലോകദൃഷ്ടിയിൽ അശക്തമായവയെയും നിലവിലുള്ളവയെ നശിപ്പിക്കുവാൻ വേണ്ടി ലോകദൃഷ്ട്യ നിസാരങ്ങളായവയെയും അവഗണിക്കപ്പെട്ടവയെയും ഇല്ലായ്മ തന്നെയും ദൈവം തിരഞ്ഞെടുത്തു ദൈവസന്നിധിയിൽ ആരും അഹങ്കരിക്കാതിരിക്കാനാണ് അവിടെ നിന്ന് ഇങ്ങനെ ചെയ്തത് യേശുക്രിസ്തുവിലുള്ള നിങ്ങളുടെ ജീവിതത്തിന്റെ ഉറവിടം അവിടെ നിന്നാണ് ദൈവമോനെ നമുക്ക് ജ്ഞാനവും നീതിയും വിശുദ്ധീകരണവും പരിത്രാണവുമാക്കിയിരിക്കുന്നു അതുകൊണ്ട് എഴുതപ്പെട്ടിരിക്കുന്ന പോലെ അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ സമാധാനം നിങ്ങളോടുകൂടി അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ പരിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവിശേഷം ശിഹായുടെ പരിശുദ്ധ സുവിശേഷം നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി എലിസബത്തിന് പ്രസവ സമയമായി അവളൊരു പുത്രനെ പ്രസവിച്ച് കർത്താവ് അവളോട് വലിയ കാരുണ്യം കാണിച്ചിരിക്കുന്നു എന്ന് കേട്ട അയൽക്കാരും ബന്ധുക്കളും അവളോടത്തെ സന്തോഷിച്ചു എട്ടാം ദിവസം അവർ ശിശുവിൻ്റെ പരിച്ഛേദനത്തിന് വന്നു പിതാവിൻ്റെ പേരനുസരിച്ച് സഖരിയായെന്ന് അവന് പേര് നൽകാൻ അവർ ആഗ്രഹിച്ചു എന്നാൽ ശിശുവിൻ്റെ അമ്മ അവരോട് പറഞ്ഞു അങ്ങനെയല്ല അവൻ യോഹന്നാൻ എന്ന് വിളിക്കപ്പെടണം അവർ അവളോട് പറഞ്ഞു നിന്റെ ഈ വിഘ്നങ്ങളിൽ ആർക്കും ഈ പേരില്ലല്ലോ ശിശുവിന് എന്റെ പേര് നൽകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് അവൻ്റെ പിതാവിനോട് അവർ ആംഗ്യം കാണിച്ച് ചോദിച്ചു അവൻ ഒരു എഴുത്തു പലകയോരെത്തി അതിൽ എഴുതി യോഹന്നാൻ എന്നാണ് അവൻ്റെ പേര് എല്ലാവരും അത്ഭുതപ്പെട്ടു തൽക്ഷണം അവൻ്റെ വായു തുറക്കപ്പെട്ടു നാവ് സ്വതന്ത്രമായി
അവൻ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. അയൽക്കാർക്കെല്ലാം ഭയമുണ്ടായി. യുവരിയാരെ മലനാട്ടിലെങ്ങും ഈ സംഗതികളിൽ സംസാര വിഷയമാകുകയും ചെയ്ത് കേട്ടവരെല്ലാം ഈ ശിശു ആരായി തീരുമെന്ന് ചിന്തിച്ചു തുടങ്ങി. കർത്താവിന്റെ കരം അവനോടുകൂടി ഉണ്ടായിരുന്നു. ഈശോയുടെ ഏറ്റവും പ്രിയ വേണ്ടി ജീവിച്ചാം, വേണ്ടി ജോജിച്ചാം, വേണ്ടി ജോഷിച്ചാം, പ്രിയ ബഹുമാട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, ഏറ്റവും സ്നേഹമുള്ള കുട്ടികളെ, ഈ ദേവാലയം കൂതാശ്ചര്യത്തിൻ്റെ 10th വാർഷികം നമ്മൾ ആഘോഷിക്കുകയാണ്, സ്മരിക്കുകയാണ്. ഈ ദശവത്സര ആഘോഷത്തിൽ ഒന്നുചേർന്ന് ദൈവത്തിന് കുർബാന അർപ്പിക്കുന്ന, ബലിയർപ്പിക്കുന്ന ഈ മഹനീയമായ നിമിഷത്തിൽ ഏറെ ഓർമ്മകളും നിയോഗങ്ങളും നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകും. എല്ലാം കൃതജ്ഞതയായിട്ട് നന്ദിയായിട്ട് ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിക്കാം. ഏറെ പേരെ ഓർക്കുവാരുണ്ട്, ഏറെ പേരുടെ പ്രാർത്ഥനയുണ്ട്, ത്യാഗമുണ്ട്, സഹനമുണ്ട്, സാഹോദര്യത്തിൻ്റെ അനുഭവമുണ്ട്, സന്തോഷത്തിൻ്റെ ആഘോഷങ്ങളുടെ അനുസ്മരണകൾ നമ്മുടെ മനസ്സിലുണ്ട്. അസമാനമായ ദുഃഖത്തിൻ്റെയും വേദനകളെയും അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഇതിങ്ങനെയെല്ലാം സമ്മിശ്രമായ വികാരങ്ങളോടുകൂടിയാണ് നമ്മെല്ലാവരും ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്നത്. എല്ലാവരെയും ഒന്നിച്ച് കാണുന്നതിൽ എനിക്കേറെ സന്തോഷമുണ്ട്. കഴിഞ്ഞ 2 വർഷത്തോളമായി നമ്മൾ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞുകൂടുന്നു, ഇപ്പോഴും അറിയിട്ടില്ല. എങ്കിലും ആ പശ്ചാത്തലത്തിൽ തന്നെ നമ്മൾ വീണ്ടും ഒരുമിച്ച് കൂടിയാണ്. തീർച്ചയായിട്ടും ഈ കോവിഡിന് ശേഷം ഇത്രയും പേര് ഒന്നിച്ച് ഇവിടെ കൂടിയിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാ ദേവാലയങ്ങളും ഏതാണ്ട് അതേ അനുഭവമാണുള്ളത്. എങ്കിലും കർത്താവ് നമ്മളുടെ കരുണ കാണിച്ച് കോവിഡിൻ്റെ ശല്യമൊക്കെ കുറേ പേർക്കൊക്കെ ഉണ്ടായെങ്കിലും അതേ ശക്തിപ്പെടാതെ ദൈവം നമ്മെ കാത്തു സൂക്ഷിച്ച് പരിപാലിച്ച് കൊണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും കൂടി ആയിരിക്കുന്നത് തന്നെ. അതിൽ നമുക്ക് നന്ദി പറയാം. അതോടൊപ്പം കോവിഡിൻ്റെ നിവാരണത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്നും ലോകമെമ്പാടും അതിൻ്റെ ഭീതിയിൽ കഴിഞ്ഞുകൂടുന്നു. കേരളവും ഇന്ത്യയും നമ്മുടെ അമേരിക്കയും മറ്റ് രാജ്യങ്ങളും ഒക്കെ അതിൻ്റെ ഭീതിയിൽ നിന്ന് വിമുക്തരായിട്ടില്ല. കാരണം കൃത്യമായ മരുന്ന് വാക്സിനേഷൻ ഒന്നും കണ്ടെത്തിയിട്ടില്ല. പലതും പരീക്ഷിക്കുന്നു, നമ്മൾ സ്വീകരിക്കുന്നു. എങ്ങനെ ഈ വലിയ കെടുതിയുടെ പാൻഡമിക്, അതാണല്ലോ അതിൻ്റെ വിശേഷണം, അതിൻ്റെ വലയത്തിലാണ് നമ്മളായിരിക്കുന്നത് കൊണ്ട് ഇതിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടി, ലോകമെമ്പാടുള്ള ജനതയ്ക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഒക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു പ്രത്യേക പ്രാർത്ഥനാ നിയോഗമായിട്ട് നമ്മുടെ തന്നെ സീറോ മലബാർ സഭയിൽ കൂടുതൽ സന്തോഷവും സാഹോദര്യവും ഐക്യവും അനുഭവപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏറെ അസ്വസ്ഥതകൾ കൂടി ഒക്കെയാണ് ഇന്ന് കടന്നു പോയിക്കൊണ്ടിരിക്കുക. ഏകീകുർബാന ഏകീകരണത്തിൻ്റെതായ രീതിയിൽ ഒന്നിച്ചുള്ള കുർബാന ലോകമ്പാൾ സീറോ മലസഭയിൽ ആഗമാനം ഒരുപോലെ അർപ്പിക്കുന്നതിനുള്ള ചിലരുടെ തീരുമാനം കഴിഞ്ഞ 28th പ്രാബല്യത്തിൽ വന്നു. എങ്കിലും എൻ്റെ അടുത്തും അത് ആക്കിയെടുക്കുന്നതിന് ചില സാങ്കേതിക തടസ്സങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. അതൊക്കെ പരിഹരിക്കപ്പെട്ട് പരിസ്ഥിതി പിതാവിൻ്റെ താല്പര്യത്തോടും പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ ആഗ്രഹത്തോടും സീറോ മോൾ സഭയിലെ പിതാക്കന്മാരുടെയും തീരുമാനത്തോടും ഒക്കെ സഹകരിച്ച് എല്ലാവരും ഒരേ മനോഭാവത്തിൽ ഒരേ രീതിയിൽ പരിസ്ഥിതി കുർബാന ഏറ്റവും ഐക്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഉദാശയ കുർബാന അർപ്പിക്കപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവ് ദൈവജനത്തോട് നമ്മോട് കരുണ കാണിക്കുകയും ആ സ്നേഹത്തിൻ്റെ കൂട്ടായ്മ ഹൃദ്യമായി സന്തോഷമായി സമാധാനമായി അനുഭവിച്ചുകൊണ്ട് പരിസ്ഥിതി അർപ്പിക്കുവാന്ന് ഇവരെയും പ്രാപ്തരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് ദശവത്സര ആഘോഷം നമ്മൾ ആഘോഷിക്കുമ്പോൾ അനുസ്മരിക്കുമ്പോൾ ജെയിംസ് അച്ഛൻ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ഏറെ പേരെ നമുക്ക് നന്ദിയോടെ അനുസ്മരിക്കുവാനുണ്ട്. ഈ ദേവാലയം പുതുക്കി പണിത് പുതിയ ദേവാലയം നിർമ്മിക്കുന്നതിന് നേതൃത്വം നൽകിയ പ്രിയ
ജോജി കണിയ മീഡിയേഷൻ ഇന്ന് നമ്മോടൊപ്പം ഉണ്ട് എന്നുള്ളത് വലിയ സന്തോഷം നൽകുന്നു. അച്ഛൻ്റെ നേതൃത്വത്തിലാണ് നിങ്ങളെല്ലാവരും സഹകരിക്കുകയും പ്രാർത്ഥിക്കുകയും സംഭാവന നൽകി ഇതിൻ്റെ പണി പൂർത്തീകരിക്കുകയും 10 വർഷം മുമ്പ് ലഘുദാസ് ചെയ്യാനുള്ള അവസരം നമുക്ക് ലഭിക്കുകയും ചെയ്തത്. ഇതിൻ്റെ കല്ലടിയിൽ കർമ്മത്തിലും തുടർന്ന് ഇതിൻ്റെ ഗുദാശ കർമ്മത്തിലും ഒക്കെ കാർമ്മി വ്യക്തമാക്കുവാൻ എനിക്കും ദൈവം കൃപ നൽകി എന്നുള്ളത് സന്തോഷത്തോടുകൂടി ഓർക്കുന്നു. ഇപ്പോഴേ ഈ 10ാം വാർഷികത്തിലും ഈ കുർബാന അർപ്പിച്ച് ദൈവത്തിന് നന്ദി പറയുവാനുള്ള അവസരം പ്രത്യേകം ലഭിച്ചിരിക്കുകയാണ്. ഒരാളുടെ ജോജി അച്ഛനെ പ്രത്യേകം അനുമോദിക്കുന്നു. അച്ഛൻ്റെ സാന്നിധ്യത്തിന് ഇടവകാചരണത്തോട് ചേർന്ന് നന്ദി അറിയിക്കുകയും ചെയ്യുകയാണ്. അച്ഛൻ ഇപ്പോഴേ പല രൂപതിയിലെ പിറവം പല്ലെ വികാരിയായിട്ടാണ് ശുശ്രൂഷ ചെയ്യുന്നത്. അച്ഛൻ്റെ തുടർന്നുള്ള ശുശ്രൂഷകളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം സംരക്ഷണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അതുപോലെ ഈ പുതിയ ഇടവക പള്ളി പതിനുശേഷം ഇവിടെ വികാരിമാരായിരുന്ന വികാരുടെ പിരിയൻ നെടുവേലിച്ചാരെങ്കിൽ അച്ഛന് ഇപ്പോഴെ രൂപതയുടെ ഫൈനാൻസ് ഓഫീസറായിട്ടാണ് അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്നത്. അതുപോലെ അച്ഛനെ തുടർന്ന് ഇവിടെ വികാരി വരുന്ന ജോഷി എളമ്പാശ്ശേരിയിലെ അച്ഛന് അച്ഛനിപ്പോഴ് ന്യൂയോർക്കിലെ ബ്രോങ്സ് പറയുന്ന പള്ളി വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. അങ്ങനെ അവരുടെയും സ്നേഹവും സേവനവും എല്ലാം നമ്മൾ ലഭിച്ചാണ് നമ്മൾ ഇത്രത്തോളമായിട്ടുള്ളത്. അങ്ങനെ പുതിയ ദേവാലയം ഉദാസിയുടെ 10ാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇതിൻ്റെ നിർമ്മിതിക്ക് വേണ്ടി പരിശ്രമിച്ച പലരും ഇന്ന് നമ്മോടൊപ്പം ഇല്ല. അവരെയും നമ്മൾ സ്നേഹത്തോടെ നന്ദിയോടെ ഓർക്കുന്നു. നിത്യമായ സമാധാന ശാന്തി ഓർക്കേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന നമുക്കെല്ലാവർക്കും ഇന്നിവിടെ സന്നിഹിതരാണെങ്കിലും ഓരോ കാരണത്താൽ ഇന്ന് ഇവിടെ സന്നിഹിതരല്ലെങ്കിലും അവരെല്ലാവരെയും സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ ഓർക്കുകയും സന്തോഷത്തിൻ്റെ ആശംസകൾ നേരുകയും ചെയ്യുകയാണ്. അതിനു മുൻപ് ഇവിടെ ഒരു സീറോ മലബാർ മിഷൻ രൂപീകൃതമാവുകയും മിഷൻ്റെ പ്രവർത്തനങ്ങൾ വളർന്ന് നമ്മളിവിടെ ഒരു ഇടവകയായി തീരുകയും ചെയ്തു. അത് 84 ഞാനിവിടെ വന്ന് മിഷൻ പ്രവർത്തനം ആരംഭിക്കുക, അല്ലെങ്കിൽ സീറോ മലബാർ മിഷൻ എന്ന രീതിയിൽ ആരംഭിക്കുക. 1992 ജൂലൈ 25 ആദ്യത്തെ ദേവാലയം ഇവിടെ വാങ്ങിച്ച് നമ്മൾ കൂടാതെ ചെയ്തത്. തുടർന്നത് ഇളവകയായിത്തീർന്നു. വിലപാടും മറ്റ് സംവിധാനങ്ങളും ശുശ്രൂഷകളൊക്കെ നമ്മൾ നടത്തി വരികയായിരുന്നു. അതിനുശേഷം 99 ഞാൻ ഇവിടുന്ന് ചിക്കാഗോയ്ക്ക് സ്ഥലം മാറിപ്പോവുകയും തുടർന്ന് ഭഗവാന്റെ ജോൺ മേലെ പ്രവച്ചവിടെ വികാരിയായിട്ട് വരികയും ചെയ്തു. അച്ഛൻ്റെ കാലത്താണ് ഇന്ന് നമ്മൾക്ക് മനോഹരമായ രീതിയിലുള്ള നമ്മൾ ഉപയോഗിക്കുന്ന പാരീഷ് ഹോൾ രൂപീകൃതമായത്. അതിനെ തുടർന്ന് ഭഗവാന്റെ സക്രിയസ്തോട്ടുകളിൽ അച്ഛൻ വികാരിയായിട്ട് വന്നു. അച്ഛൻ ഏറെ പ്രയത്നിക്കുകയും പരിശ്രമിക്കുകയും ചെയ്ത് പുതിയ പള്ളി പണിയുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി വെച്ചു. പക്ഷേ അത് കഴിഞ്ഞപ്പോഴും അച്ഛന് ഉടനെ സ്ഥലം മാറ്റത്തിൽ അച്ഛൻ ഫ്ലോറിഡയ്ക്ക് പോവുകയും ബഹുമാനായിട്ട് ജോജി അച്ഛൻ സ്ഥാനം എടുക്കുകയും ചെയ്യാനുണ്ടായത്. പക്ഷേ ഇന്ന് ബഹുമാനായിട്ട് സക്രിയസ്ഥ നമ്മോടൊപ്പം ഇല്ല. അച്ഛൻ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൻ്റെ വലത് ഭാഗത്ത് അങ്ങയുടെ വൈദിക ദാസനെ സ്വീകരിക്കണമെന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരുപാട് വൈദികരെ നമ്മൾ ഓർക്കുന്നുണ്ട്. പക്ഷേ ആ വൈദികരുടെ എല്ലാവർക്കും എന്നോടൊപ്പം, അതുപോലെ ഇവിടെ പിന്നീട് വന്ന എല്ലാ വൈദികരോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ളവർ നിങ്ങളെല്ലാവരുമാണ്. ഇവിടെ സ്നേഹിതരാണെങ്കിലും അല്ലെങ്കിലും അവരെല്ലാവരെയും നന്ദിയോടെ ഓർത്ത് ഈ കുർബാനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ പ്രാരംഭം മുതലുള്ളവരുണ്ട്, ഇടയ്ക്ക് വന്നവരുണ്ട്, ഇപ്പോൾ അടുത്ത കാലത്ത് വന്നവരുണ്ട്. എല്ലാവരും ഈ ഇടവകയിലെ മക്കളാണ്, സഭയിലെ മക്കളാണ്, സീറോ സഭയിലെ അംഗങ്ങളാണ്, നമ്മുടെ രൂപതയിലെ അംഗങ്ങളാണ്. അതുകൊണ്ട് നമ്മുടെ ആ കുടുംബ ബന്ധം വളരെ ആഴമായ ഒന്നായിട്ട് വളർത്തിയെടുക്കണം. സഭ കുടുംബമാണ്, സഭ നമ്മുടെ അമ്മയുമാണ്. കുടുംബത്തിൻ്റെ നാഥ അമ്മയായിരിക്കുന്നു. അതുപോലെ ആ അമ്മയോട് ചേർന്ന് മക്കൾ വളരുന്നു. മാതാവും പിതാവും ഉൾക്കൊള്ളുന്ന കുടുംബം, അങ്ങനെ ഈശോയോട് ചേർന്ന് നമ്മൾ സ്വർഗത്തിൻ്റെ പ്രതീകമായിട്ട് ഭൂമിയിൽ ദൈവജനമായിട്ട് ഒന്നിച്ചാരാധിക്കുകയും സ്നേഹം പങ്കുവെക്കുകയും അങ്ങനെ വലിയ കുടുംബമായിട്ട് സഭയാകുന്ന കുടുംബം, രൂപതയാകുന്ന കുടുംബവും ഇടവകയാകുന്ന കുടുംബവും നമ്മുടെ ഓരോ കൊച്ചു കുടുംബവും എല്ലാം ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന നന്ദി പറയുന്ന അവസരം. പ്രിയപ്പെട്ടവരെയും, ദേവാലയത്തെ പറ്റി ചിന്തിക്കുമ്പോഴേ 3 ചിന്തകൾ നമ്മുടെ മനസ്സിലെപ്പോഴും വരേണ്ടതാണ്. ഒന്ന്, നമ്മൾ ഓരോരുത്തരും ആയിരിക്കുന്ന ദേവാലയം. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്ന് നിങ്ങൾ കരഞ്ഞുകൂടി ആ ദേവാലയത്തെ വിശുദ്ധമായി നിങ്ങൾ സൂക്ഷിക്കേണ്ടതല്ലേ എന്ന് പൗലോസ് ചോദിക്കുന്നുണ്ട്. നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ ആലയങ്ങളാണ്.
കാരണം അമലിശായിലൂടെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് ദൈവം നമ്മെ ഓരോരുത്തരെയും തന്റെ വാസസ്ഥലമായിട്ട് തിരഞ്ഞെടുത്തു. ഡ്വെല്ലിംഗ് പ്ലേസ് ഓഫ് ഗാഡ്. വി ആർ ദ ഡ്വെല്ലിംഗ് പ്ലേസ് ഓഫ് മോസ്റ്റ് ഹോളി ട്രിനിറ്റി, ഫാദർ, സൺ ആൻഡ് ദി ഹോളി സ്പിരിറ്റ്. ഈ ദൈവികമായ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയും നമ്മുടെ തന്നെ ഹൃദയങ്ങളെ മാലിന്യങ്ങൾ ലോക മാലിന്യങ്ങളിൽ നിന്ന് വിമുക്തമാക്കി വിശുദ്ധമായി സൂക്ഷിക്കുവാൻ പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ലോക പരീക്ഷണങ്ങൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. ആ പരീക്ഷണ വിധേയമാകാതെ അതിനെ അതിജീവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ കൃപ നമുക്ക് എല്ലാവർക്കും ആവശ്യമുണ്ട്. അതുകൊണ്ട് നാം ഓരോരുത്തരുമായിരിക്കുന്ന ഈ ദേവാലയത്തെ വിശുദ്ധമായ ദൈവസേനയിൽ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുവാനും ദൈവത്തിന് പറ്റുന്ന ആലയങ്ങളായിട്ട് എന്നും ജീവിക്കുവാനും നമ്മെ പ്രാപ്തരാക്കണമേ എന്ന് അപേക്ഷിക്കാം. ദൈവാലയത്തിന് ത്രിശക്രാരിയുണ്ട്, ഈശോ വസിക്കുന്ന സ്ഥലം. ദൈവാലയം മുഴുവനും ദൈവത്തിൻ്റെ ഭവനമായിട്ട് നമുക്ക് ഉദാസ ചെയ്ത് പ്രതിഷ്ഠിക്കുന്നതാണ്. അതിനേക്കാൾ മനോഹരമായ രീതിയിലാണ് നാം ഓരോരുത്തരും വിശുദ്ധ തൈലത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടവരായിട്ട് പരിശുദ്ധ കുർബാനെ സ്വീകരിച്ച ദൈവത്തിൻ്റെ ഭവനങ്ങളായിട്ട് രൂപീകൃതമായി മാറ്റപ്പെട്ടിട്ടുള്ളത്, പരിവർത്തന വിധേയമായിട്ടുള്ളത്. അതുകൊണ്ട് നാം ഓരോരുത്തരുമായിരിക്കുന്ന കൊച്ചു ദേവാലയത്തെപ്പറ്റി കൂടുതൽ ചിന്തിച്ചുകൊണ്ട് ഹൃദയമാകുന്ന ദേവാലയത്തെ കർത്താവിൻ്റെ ആലയമായിട്ട് സൂക്ഷിച്ചുകൊണ്ട് കർത്താവെ കടന്നു വരേണമേ എന്ന് എമ്മാവസിലേക്ക് പോയ ശിഷ്യന്മാർ യേശുവിനോട് പ്രാർത്ഥിച്ചതുപോലെ എന്നും പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ കർത്താവെ ഞങ്ങളോടൊപ്പം വസിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മൾ കർത്താവിനോട് കൂടി സഹയാത്ര ചെയ്യുന്നവരായിട്ട് തീരുന്നു. അല്ലെങ്കിൽ കർത്താവ് നമ്മോടുകൂടി സഹവസിക്കുന്നതും സഹയാത്ര ചെയ്യുന്നവനുമായിട്ട് തീരുന്നു. കർത്താവിൻ്റെ കരങ്ങൾ വിളിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് കൊച്ചു ദേവാലയങ്ങളായിട്ട് ഈശോയ്ക്ക് പ്രിയപ്പെട്ട ഭവനങ്ങളായിട്ട് തീരുവാൻ നമ്മുടെ വ്യക്തി ജീവിതത്തെ നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. കർത്താവെ, അങ്ങയുടെ കരം പിടിച്ച് അങ്ങയോടൊപ്പം വിശ്വാസയാത്ര ചെയ്യുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമെന്ന് ഓരോരുത്തർക്കും വേണ്ടി എല്ലാവർക്കും പ്രാർത്ഥിക്കാം. രണ്ടാമത്തെ ദേവാലയം നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളുന്ന അല്ലെങ്കിൽ നേതൃത്വം കൂടെ നമ്മുടെ കൊച്ചു കുടുംബമാണ്. കുടുംബം സഭയുടെ പ്രതീകമാണ്. ഡൊമസ്റ്റിക് ചർച്ച് സഭയുടെ ഏറ്റവും അടിസ്ഥാന ഘടകം കുടുംബമാണല്ലോ. കുടുംബങ്ങളിലാണ് മനുഷ്യൻ ജന്മമെടുക്കുന്നത്, വളരുന്നത്, അതുപോലെ തന്നെ ഫലം പുറപ്പെടുത്തുന്നതും ജീവിതാന്ത്യത്തിലേക്ക് എത്തിച്ചേരുന്നതും. കുടുംബങ്ങൾ ദൈവത്തിൻ്റെ വാസസ്ഥലമായി തീരുന്നു. ഈശോ നസ്രസ്ത്രീ കുടുംബത്തിൽ വളർന്നു വലുതായി. സ്നാപയോഹന്യാൻ്റെ കുടുംബം നമ്മൾ ഓർക്കുകയാണ്. സഖ്രിയായ എലിസബത്തിൻ്റെ മകനായിട്ട് സ്നാപയോഹന്യാൻ വളരുന്നു. അതുപോലെ ബൈബിളിലുള്ള എല്ലാ കഥാപാത്രങ്ങളെയും നോക്കുമ്പോൾ എല്ലാവരും ഓരോ കുടുംബത്തോട് ബന്ധപ്പെട്ടാണ് ജനിച്ചിട്ടും വളർന്നിട്ടുള്ളത്. ഈശോദിനെയും അലപ്രാവശ്യം പല കുടുംബങ്ങൾ സന്ദർശിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. കർത്താവ് സന്ദർശിച്ച ലാസറിൻ്റെയും മർത്താവിൻ്റെയും മറിയത്തിൻ്റെയും ഭവനവും അതിന് സമാനമായി മറ്റ് കുടുംബങ്ങളും ഒക്കെ അനുഗ്രഹമായി തീരുന്നു. സഖേയുസിൻ്റെ ഭവനത്തിൽ ഈശോയെ പ്രവേശിച്ച് ആ കുടുംബത്തിന് രക്ഷ പ്രാഗ്ദാനം ചെയ്ത് ദൈവം വിരുന്ന് വന്ന വീട് എന്ന് പറഞ്ഞ് കാഞ്ഞിരപ്പള്ളി അമലാത്തി ഏറ്റേഷ്ണൊരു നാരകം കുറേ വർഷങ്ങൾക്ക് മുമ്പ് നാട്ടിൽ അഭിനയിക്കപ്പെടുകയുണ്ടായി. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങളുടെ ഡിപ്പാർട്ട്മെൻ്റ് അവതരിപ്പിച്ച കമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് സമർപ്പിച്ച ഒരു നാടകമായിരുന്നു ദൈവം വരുന്നു വന്ന വീട്. ഞാനത് ഓർക്കാൻ കാരണം ഞങ്ങൾ ചിറമാസഭയിലെ പിതാക്കന്മാർ എറണാകുളത്ത് സമ്മേളിച്ച അവസരത്തിൽ രണ്ടു കൂടിയ അവസരത്തിൽ ആ വർഷം കാഞ്ഞിരപ്പള്ളി പിതാവ് അഭിനയ അരക്കൽ പിതാവ് ഈ നാടക ട്രൂപ്പിനെ അവിടെ കൊണ്ടുവരികയും എറണാകുളത്ത് റിന്യൂവൽ സെൻറ്ററിൽ അത് പ്രദർശിപ്പിക്കുക അവരെ കൊണ്ട് അഭിനയിപ്പിക്കുകയും ചെയ്തു. എല്ലാ പിതാക്കന്മാരും കാണുകയും ചെയ്തു. ബൈബിളിലെ ഏതാനും കുടുംബങ്ങളെയാണ് അവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. ഇബ്രാഹത്തിൻ്റെ കുടുംബം തുടങ്ങി മറ്റു ഏതാനും പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും കുടുംബങ്ങൾ. ദൈവം വരുന്നു എന്ന വീട് എന്നാണ് അതിൻ്റെ പേര്. അത് ദൈവം നമ്മുടെ ഭവനത്തിലേക്ക് കടന്നു വരുന്നു. ദൈവത്തിൻ്റെ ഭവനമായിട്ട് നമ്മുടെ ഓരോ കുടുംബവും രൂപാന്തരപ്പെടുന്നു. കർത്താവിന് സ്വീകാര്യമായ രീതിയിലുള്ളതെല്ലാം നമ്മുടെ കുടുംബത്തിലുണ്ടായിരിക്കണം. കർത്താവിന് വേണ്ടാത്തതൊന്നും അവിടെ ഉണ്ടാകരുത്. ഇങ്ങനെ നമ്മൾ ശ്രദ്ധയോടുകൂടി നമ്മുടെ ഓരോ ഭവനത്തെയും സൂക്ഷിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുമ്പോൾ അത് ദൈവത്തിൻ്റെ ഭവനമാകുന്നു, ദൈവം വസിക്കുന്ന കുടുംബമാകുന്നു, ദൈവം വിരുന്നു വന്ന വീട് എന്ന് മാത്രമല്ല ദൈവത്തിൻ്റെ സ്വന്തം ഭവനമായി തീരുകയും ചെയ്യുന്നു. ഇങ്ങനെ ദൈവത്തിൻ്റെ സ്വന്തം ഭവനമായി തീരാനുള്ള വിളിയാണ് പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവരായിരിക്കുന്ന കത്തോലിക്കരായിരിക്കുന്ന സീറോ മുളവത്സവയുടെ മക്കളായിരിക്കും നമുക്ക് എല്ലാവർക്കും ലഭിച്ചിട്ടുള്ളത്. കാരണം നിങ്ങൾ നമ്മളെല്ലാവരും ഓരോ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് എത്രത്തോളമായവരാണ്.
നമ്മുടെ പ്രിയപ്പെട്ട ആ മാതാപിതാക്കന്മാരെ അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ അവരുടെയൊക്കെ പരിലാളനയിലൂടെയാണ് നമ്മളൊക്കെ ഇന്ന് ആയിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളത്. അവരുടെ പ്രാർത്ഥന, അവരുടെ ജീവിത മാതൃക, അവരുടെ ത്യാഗം, അവരുടെ സഹനങ്ങൾ, കഷ്ടപ്പാടുകളെല്ലാം നമ്മെ നാം ആക്കി തീർക്കുന്നതിന് സഹായിച്ചിട്ടുണ്ട്. അതിനെല്ലാം അവർ ഈ ദൈവം തന്നെ ഉപയോഗിച്ച് ദൈവത്തിൻ്റെ വക്താക്കളായിട്ടാണ് അവർ നമുക്ക് വേണ്ടതൊക്കെ ചെയ്ത് തന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഓരോ കുടുംബവും ദൈവത്തിൻ്റെ ഭവനമാകണം. കേരളത്തിലായിരിക്കുന്ന അവസ്ഥ മാത്രമല്ല, അവിടെ നിന്ന് പറിച്ചു നടപ്പെട്ട സമൂഹമാണ് നാം ഒരു നമ്മുടേതായ കുടുംബങ്ങൾ. ഒരു കാലഘട്ടത്തിലെ കുടിയേറ്റത്തിൻ്റെ പാരമ്പര്യങ്ങൾ മനുഷ്യവംശത്തിന് തന്നെ ദൈവം നൽകിയിട്ടുണ്ട്. ഇബ്രാഹിമത്തെ സ്വന്തം നാട്ടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞ് അവിടെ നിന്ന് യാത്രയാക്കും. നമ്മൾ പഴയ ദൈവത്തിൻ്റെ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 22-ാമത്തെ അധ്യായത്തെ കാണുന്നുണ്ട്. അന്ന് മുതൽ ഇങ്ങനെ മനുഷ്യവംശം ഇങ്ങനെ കുടിയേറ്റത്തിൻ്റെതായ ചരിത്രങ്ങളിലൂടെയാണ് നീങ്ങുക. നമ്മളും അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ ജനിച്ചു വളർന്നവരാണെങ്കിലും അമേരിക്കയിലേക്ക് പറിച്ചു നടപ്പെട്ടു ഇവിടെ ഇപ്പോഴേ ഈ ഡാലസ് പ്രദേശങ്ങളിൽ ആയിട്ട് താമസിക്കുവാനും ജീവിക്കുവാനും വളരുവാനും ദൈവത്തെ മഹത്തീകരിക്കുവാൻ അവസരം നമുക്ക് ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ കുടുംബമാകുന്ന ആ ദൈവഭവനത്തെ ദൈവാലയത്തെ വിശുദ്ധീകരിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. വിശുദ്ധിയുടെ നറുമണം വരുത്തുന്ന സുഗന്ധപൂക്കൾ കുടുംബങ്ങളിലാണ് വികസിക്കുന്നത്, വളരുന്നത്. വിശുദ്ധരുടെയൊക്കെ ജീവിതം കുടുംബങ്ങളിൽ നിന്നല്ലേ? നമ്മുടെ തന്നെ സ്വന്തം വിശുദ്ധരായിരിക്കുന്ന അൽഫോൻസാമ്മയും ജാവറിയച്ചനും ഇബ്രാസിമിയും മരീന്ദ്രയും ഒക്കെ ഓരോ നമ്മുടെ നാട്ടിലെ കുടുംബങ്ങളിൽ ജനിച്ചു വളർന്നവരല്ലേ? ഇനിയും നമുക്ക് വിശുദ്ധരാകെ വിശുദ്ധരെ വേണ്ടത്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആ വിശുദ്ധിയിലേക്കാണ് വിളിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെയും നമ്മുടെ ഓരോ കുടുംബവും വിശുദ്ധിയുടെ പരിമളം വരുത്തുന്ന മക്കളെ പ്രദാനം ചെയ്യുന്ന വേരുകളായിട്ട് രൂപാന്തരപ്പെടണം. അതിലൂടെയാണ് നമ്മൾ ദൈവത്തിന് പ്രിയപ്പെട്ട കുടുംബങ്ങളായിത്തീരുക, ദൈവത്തിൻ്റെ ഭവനങ്ങളായിത്തീരുക. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബം ദൈവത്തിൻ്റെ വാസസ്ഥലമാണ്, ദൈവത്തിൻ്റെ ഭവനമാണ്. ആ ബോധ്യത്തോടുകൂടി നമ്മൾ ജീവിക്കേണ്ടതുണ്ട്. കർത്താവിന് സ്വീകാര്യം അല്ലാത്തതൊന്നും ഒരു കുടുംബത്തിലും ഉണ്ടാകരുത്. കർത്താവിന് സ്വീകാര്യമായ പരിശുദ്ധാത്മാ നല്ല ഫലങ്ങൾ എല്ലാ കുടുംബങ്ങളിലെല്ലാവരിലും ധാരാളമായി വളർന്ന് പുഷ്പിച്ച് ഫലമണിയുന്നതായി തീരണം. നിങ്ങളെ ഞാൻ തിരഞ്ഞെടുത്തു, നിങ്ങളല്ല എന്നെ തിരഞ്ഞെടുത്തത്. നിങ്ങളെ ഞാൻ തിരഞ്ഞെടുത്തതിന് പ്രത്യേക ലക്ഷ്യമുണ്ട്. നിങ്ങൾ ഫലം പുറപ്പെടുത്തുവാനും അത് നിലനിൽക്കുന്ന ഫലങ്ങളായിരിക്കുവാനുമാണ് യോഹന്നാൻ ശ്രീകൃഷ്ണന്റെ ലേഖന സുവിശേഷത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മളെന്നും നമ്മുടെ ഓരോ കുടുംബവും ദൈവത്തിന് പ്രത്യേകം തിരഞ്ഞെടുത്ത് വിളിക്കപ്പെട്ട കുടുംബമാണെന്നും ഓർത്തുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ മക്കളായിരിക്കുന്നതോടൊപ്പം നമ്മുടെ മക്കളെയും ദൈവത്തിന് പ്രിയമുള്ള മക്കളാക്കി വളർത്തുവാൻ നമുക്ക് സാധിക്കട്ടെ. മൂന്നാമത്തെ ഭവനം ദൈവാലയമാണ്, ദൈവത്തിൻ്റെ ഭവനം. ഇവിടെ വിശുദ്ധമായ കാര്യങ്ങൾ പരികർമ്മം ചെയ്യപ്പെടുന്നു. നമ്മുടെ വീട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പ്രിയപ്പെട്ട വേദി നമ്മുടെ ഇടവക സമൂഹമാണ്, ഇടവക ദൈവാലയമാണ്. ദൈവാലയത്തിനകത്ത് തിരുക്കർമ്മങ്ങളും ആഘോഷങ്ങളും എല്ലാം അനുഷ്ഠിക്കുന്നു. ദൈവാലയ പരിസരങ്ങളിൽ നമ്മൾ മറ്റ് സാമൂഹ്യ സമ്പർക്കങ്ങൾക്കായിട്ട് വേദികൾക്കായിട്ട് ഒരുക്കുന്നു. അങ്ങനെ നമ്മൾ ദൈവാലയത്തിൻ്റെ അകവും പുറവും ഒന്നുപോലെ ദൈവത്തെ മഹത്തീകരിക്കുന്ന പ്രവർത്തനങ്ങളായിട്ട് സജ്ജമാക്കുകയും ദൈവത്തെ സ്നേഹിക്കുകയും ദൈവ ശുശ്രൂഷ തുടരുകയും ചെയ്യുകയാണ്. ഈ ദൈവാലയത്തിൽ വരികയും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഇവിടെ സന്നിഹിതനായ നികുദാശിക്കിടത്തിൻ്റെ സന്നിധി നീശോയുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. ഈ ഓരോ ദൈവാലയം ഓരോ പ്രദേശത്തും എന്തിനു വേണ്ടി സ്ഥാപിക്കുന്നു ചോദിച്ചാൽ അതാത് പ്രദേശത്തുള്ളവർക്ക് ഒന്നിച്ചു വരുവാനും അതാത് പ്രദേശത്തുള്ളവരെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആക്കി തീർക്കുവാനും ദൈവം അവരോട് വസിക്കുന്ന ബോധ്യപ്പെടുത്തുവാനും ദൈവത്തോട് കൂടുതൽ ആഴമായ ബന്ധത്തിൽ വളരാനും അവരെ സഹായിക്കുന്നതിനുമാണ്. അങ്ങനെ ഈ ദേവാലയം നമ്മുടെ സ്വന്തം ദേവാലയമാണ്. ഇവിടെ നമ്മൾ വരുമ്പോഴേ ഇവിടെ സന്നിധി ചെയ്യുന്ന ഈശോ നമ്മുടെ സ്വന്തം ഈശോയാണ്, നമ്മൾ ഈശോയുടെ സ്വന്തമാണ് എന്നുള്ള ബോധ്യത്തിൽ ആഴപ്പെട്ട് വളരേണ്ടിയിരിക്കുന്നു. ജെറുസലേം ദേവാലയം പരിഗണിപ്പിച്ച സോളമൻ രാജാവ് അതിൻ്റെ പ്രതിഷ്ഠാകർമ്മത്തിൽ ഔദ്യോഗികമായിട്ട് പ്രാർത്ഥന നടത്തുന്നുണ്ട്. രാജാക്കന്മാരുടെ 1-ാം പുസ്തകം 8-ാം അധ്യായം 10-ാം അധ്യായങ്ങളിലായിട്ട് മനോഹരമായ ദേവാലയ പ്രതിഷ്ഠയുടെ പ്രാർത്ഥനയുണ്ട്. അത് നിങ്ങൾ സൗകര്യം പോലെ വായിക്കുന്നതാണ്. ആ ദേവാലയത്തെ നോക്കി പ്രാർത്ഥിക്കുന്നവരുടെ നിയോഗങ്ങളെല്ലാം സാധിച്ചു കൊടുക്കണമെന്ന് സോളമൻ രാജാവ് ദേവാലയ പ്രതിഷ്ഠ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ദേവാലയത്തിലായിരിക്കും അല്ലെങ്കിൽ ഈ ദേവാലയത്തിൻ്റെ അകലങ്ങളിലായിരിക്കും ഈ ദേവാലയത്തെ നോക്കി ഇവിടെ പള്ളി കൊള്ളുന്ന ദിവ്യനാഥനെ സാന്നിധ്യം ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മോടത്തുള്ളവനായിത്തീരുന്നു, നമ്മോടത്ത് സഹവസിക്കുന്നവനായിത്തീരുന്നു. അതുകൊണ്ട് കർത്താവിനോട് കൂടി ആയിരിക്കുവാൻ അത് നമ്മെ സഹായിക്കുന്നു.
നമ്മുടെ നാട്ടിൽ നിങ്ങൾ ഒരുപക്ഷെ ഇവിടെയും ഒരുപക്ഷെ ശരിയായിരിക്കാം, ദേവാലയങ്ങളെല്ലാം തന്നെ കുന്നിൻ്റെ മുകളിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. എന്തിനേന്ന് ചോദിച്ചാൽ എവിടെ നിന്ന് നോക്കിയാലും അത് കാണണം. ആ കുന്നിൻ്റെ മുകളിൽ സ്ഥാപിക്കുന്ന ദേവാലയത്തിൻ്റെ മുകളിലായിട്ടും മനോഹരമായൊരു കുരിശുണ്ട്. എല്ലാ ദേവാലയ മുകളിലും ഒരു കുരിശ് സ്ഥാപിച്ചിട്ടുണ്ട്. ആ കുരിശിലേക്ക് നോക്കിയാണ് ദേവാലയ പരിസരത്തുള്ള ആ നാട്ടുപ്രദേശമുള്ളവർ പ്രാർത്ഥിക്കുക. ആ കുരിശിലാണ് അവരുടെ രക്ഷ, അഭയം, സങ്കേതം, ആശ്വാസം. അങ്ങനെ കർത്താവിൻ്റെ സാന്നിധ്യം നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഓരോ പ്രദേശങ്ങളും ഓരോ കുന്നിൻ പ്രദേശങ്ങളും അതിൻ്റെ താഴ്വരകളും ഉൾക്കൊള്ള ജനസമൂഹത്തെ ദൈവം വീക്ഷിക്കുന്നു, ദൈവത്തെ നാം വീക്ഷിക്കുന്നു എന്ന് മനസ്സിലാക്കി ജീവിക്കാനുള്ള അവസരമാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ദേവാലയം നമുക്ക് ലഭിച്ചതിൽ നമുക്ക് സന്തോഷിക്കാം, ദൈവത്തിന് നന്ദി പറയാം. ഇവിടെ വന്ന് തിരുക്കർമ്മങ്ങൾ സംബന്ധിച്ച് ഉപദാശങ്ങൾ പരികർമ്മം ചെയ്ത് അനുഗ്രഹത്തിലെത്തിയിടുവാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എപ്പോഴും എല്ലാ സമയങ്ങളും വരാൻ പറ്റിയില്ല. ഈ ദേവാലയത്തിൻ്റെ സാന്നിധ്യം അനുസ്മരിച്ചുകൊണ്ട് ഇവിടെ സന്നിധി ചെയ്യുന്ന ദിവികാരന് ഈശോയോട് സ്നേഹത്തിൽ ബന്ധപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ക്രൈസ്തവീകരിക്കുവാൻ, വിശുദ്ധിയുള്ളതാക്കി തീർക്കുവാൻ, സീറോമോൾ സഭയുടെ നല്ല മക്കളെന്ന രീതിയിൽ വിശുദ്ധരായ മക്കളായിട്ട് തീരുവാനും മറ്റുള്ളവരെ വിശുദ്ധി കൊണ്ടുവരുവാനും നമുക്കാവുന്ന ത്രിസ്തുത്തേക്കും പരിശ്രമിക്കുകയും ചെയ്യാം. ഇന്നത്തെ സുവിശേഷങ്ങളിലേക്കും വേദവസ്ത ഭാഗങ്ങളിലേക്കും നമ്മൾ കിടക്കുമ്പോൾ വളരെ പ്രത്യേകമായ രീതിയിൽ ഈ 25 ദിവസത്തിൻ്റെ സന്ദേശം നൽകുകയാണ്. 4 ഞായറാഴ്ചകൾ നോയമ്പുകാലത്തെ 25 ദിവസത്തിൻ്റെ 4 ഞായറാഴ്ച വായനകൾ പ്രത്യേകമാണ്. അത് കലണ്ടർ മാറിയെങ്കിലും റീഡ് ആ സുവിശേഷ ഭാഗങ്ങൾക്ക് മാറ്റം വരുത്തിയിട്ടില്ല. ആദ്യത്തേത് യോഹന്നാൻ്റെ സ്നാപകൻ്റെ ജനനത്തെ പറ്റിയുള്ള വിവരണം ആദ്യ ഞായറാഴ്ച, 2 ഞായറാഴ്ച ഈശോയുടെ ജനനത്തെ പറ്റിയുള്ള മംഗളവാർത്ത സന്ദേശം, 3 ഞായറാഴ്ച ഇന്ന് സ്നാപകൻ്റെ ജനനത്തെ പറ്റിയുള്ള വിവരണം, 4 ഞായറാഴ്ച അടുത്ത ഞായറാഴ്ച ഈശോയുടെ ജനനത്തെ പറ്റി വിശുദ്ധമത്തായി സുവിശേഷം നൽകുന്ന വിവരണം, അത് കഴിയുമ്പോൾ ക്രിസ്മസ് ആകും. ക്രിസ്മസിൻ്റെ അന്ന് ഈശോയുടെ ജനനത്തെ പറ്റി ലൂക്കാ സുവിശേഷം നൽകുന്ന ഭാഗം വായിക്കും. ഇത് കൃത്യമായി മാറ്റം വരാത്ത രീതിയിൽ നമ്മുടെ സീറോമർ സഭയിലെ പഞ്ചാംഗത്തിലുള്ളതാണ്. പക്ഷെ മറ്റു വായനകൾക്ക് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇപ്പോഴുള്ള ഒരു പുതിയ കലണ്ടറാണല്ലോ, ആരാധനകർമ്മ പഞ്ചാംഗമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ മംഗളവാർത്തകൾ 1 ഞായറാഴ്ച മുതൽ സഭയിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് മറ്റ് വായനകൾക്ക് വ്യത്യാസങ്ങൾ വരും. കഴിഞ്ഞ വർഷത്തേതല്ല ഇക്കൊല്ലത്തേത്. ഇന്നത്തെ നമ്മുടെ വായനയിലേക്ക് അടയ്ക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചു, ഞാനത് കൂടുതൽ ആവർത്തിക്കുന്നില്ല. യേശയ്യ പ്രവാചകൻ്റെ പുസ്തകത്തിനുള്ള ഭാഗമാണ് നമ്മൾ ശ്രവിച്ചത്. അതിന് പ്രത്യേകിച്ച് സ്നാപയോഹനൻ്റെ വരവിനെപ്പറ്റിയും അദ്ദേഹത്തിൻ്റെ ദൗത്യത്തെപ്പറ്റിയും ഉള്ള പ്രഖ്യാപനമാണ്. കർത്താവിന് വഴിയൊരുക്കുവാനുള്ളവൻ വരുന്നു, അവനെ ഞാൻ അയക്കുന്നു. മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദം, കുന്നുകൾ നിരപ്പാക്കപ്പെടും, താഴ്വരകൾ നികത്തപ്പെടും, കുന്നുകൾ താഴ്ത്തപ്പെടും, പരിവരുത്തുക മർദ്ദമാക്കപ്പെടും, വഴുതി വളഞ്ഞ വഴിയിൽ നേരെയാക്കപ്പെടും എന്നിങ്ങനെയുള്ള സ്നാപയോഹനൻ്റെ പ്രസംഗത്തിൻ്റെ സംഗ്രഹം യേശയ്യ പ്രവാചകൻ ഏതാണ്ട് സ്നാപയോഹനൻ്റെ ജനനം 600 വർഷങ്ങൾക്ക് മുമ്പ്, 700 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം പ്രവചിക്കുകയുണ്ടായി. സ്നാപയോഹനൻ്റെ ആ പ്രസംഗം പുതിയ നിയമത്തിലെ സുവിശേഷം നാം കേൾക്കുന്നുണ്ട്. ആ സന്ദേശം സ്വീകരിച്ചുകൊണ്ട് കർത്താവിന് സ്വീകാര്യമായി വഴിയൊരുക്കുവാൻ അദ്ദേഹം അന്ന് പ്രസംഗം നടത്തിയതുപോലെ ഇന്നും കർത്താവിൻ്റെ വഴിയൊരുക്കുവാൻ വേണ്ടി സജ്ജീകരിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മയെ എന്നെയും ഇവിടെ ഇരിക്കുന്ന അച്ഛന്മാരെയും സിസ്റ്റേഴ്സിനെയും പ്രിയപ്പെട്ട മാതാപിതാക്കളെ നിങ്ങളെല്ലാവരെയും അയച്ചിരിക്കുന്നത് കർത്താവിനെ വഴിയൊരുക്കി മറ്റൊരു ജനതയ്ക്ക് രൂപം കൊടുക്കുവാനാണ്. കാരണം നിങ്ങളിലൊന്നും ചോദിച്ചാൽ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ വളർച്ചയും ഉയർച്ചയും ഒക്കെ പ്രദാനം ചെയ്തതിലൂടെ ദൈവത്തിൻ്റെ വഴിയിലൂടെ നടക്കും, അവരെ പഠിപ്പിക്കുകയാണ്. മറ്റെന്തെല്ലാം ഒക്കെ നമ്മൾ മക്കൾക്ക് വേണ്ടി സമ്പാദിച്ചാലും ദൈവവിചാരം എന്നുള്ളത് കൊടുക്കുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അവരിൽ അത് വളർത്തിയെടുക്കാൻ സാധിക്കാതെ പോയാൽ അത് വലിയ നഷ്ടമാണ്. അതിന് പകരമായിട്ട് വയ്ക്കുന്നൊന്നുമില്ല. ഇന്ന് നിങ്ങളൊക്കെ നമ്മളെല്ലാവരും ഇവിടെ ആയിരിക്കുന്നത് പ്രിയപ്പെട്ട നമ്മുടെ തന്നെ മാതാപിതാക്കന്മാർ നമ്മെ വളർത്തിയതിൻ്റെ നല്ല ഫലമാണ്. നിങ്ങളൊരുപക്ഷെ നേഴ്സുമാരായിട്ടുള്ളവർ, നാട്ടിൽ പഠിച്ചു വന്ന ഒരാൾ, കേരളത്തിൽ മാത്രമല്ല മറ്റൊരു വർക്കേൻ്റെയൊക്കെ പഠിച്ച ഒത്തിരി പേരില്ലേ, അവരെയൊക്കെ 10ാം ക്ലാസ് കഴിഞ്ഞ് യാത്രയൊക്കെ അവസരത്തിൽ ഉദയ കോട്ടയത്തിൽ, എറണാകുളത്തിൽ, ആലുവാലി എവിടെയെങ്കിലും റെയിൽവേ സ്റ്റേഷനിൽ അവരെ കയറ്റി വിട്ടിട്ട് മാതാപിതാക്കന്മാർ കരഞ്ഞുകൊണ്ട് പോയ അവസരം നിങ്ങളുടെ എല്ലാവരുടെയും ഓർമ്മയിലുണ്ട്. അതുപോലെയുള്ള ഓർമ്മകൾ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾക്കും നമ്മൾ നൽകേണ്ടതുണ്ട്. അവരെ വളർത്തി വലുതാക്കുമ്പോൾ ദൈവത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈശോ അവർക്ക് കൂട്ടുണ്ട് എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് നമ്മുടെ മാതാപിതാക്കൾ മാറി അയച്ചതെങ്കിൽ
അതേ മനോഭാവത്തിൽ നമ്മുടെ മക്കളെയും വളർത്തിയെടുത്ത് ദൈവവിചാരമുള്ളവരായിട്ട് സഭയോട് ചേർന്ന് നിൽക്കുന്നവരായിട്ട് വളർത്തുമ്പോൾ അത് നമ്മുടെ അനുഗ്രഹമാണ്, സന്തോഷമാണ്. എപ്പോഴും കൂടെയായിരിക്കുമെന്ന് ആർക്കും സാധിക്കില്ലല്ലോ, പക്ഷെ ഇപ്പോഴും കൂടെയുള്ളവൻ നമ്മുടെ കൂടെയുണ്ട്. ആ ഒരു ബോധ്യമാണ് നമ്മെല്ലാവരെയും വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് പോകാനും പ്രവർത്തിക്കാനും പ്രാപ്തരാക്കുന്നത്. ഇന്ന് നമ്മളെല്ലാവരും ഇവിടെയായിരിക്കുമ്പോഴും അതുതന്നെയാണ് ദൈവവിചാരം. കർത്താവിനോടുകൂടിയായിരിക്കുക, ദൈവാനുഗ്രഹം നമ്മെ നടത്തുന്നു. അതുകൊണ്ട് സ്നാപയോഹനാന്റെ ആ പ്രസംഗത്തിൻ്റെ സന്ദേശം, കർത്താവിന് വഴിയൊരുക്കുവാൻ ഐക്യപ്പെട്ടവരാണ്, സഭയുടെ വഴിയൊരുക്കുവാൻ, കുടുംബത്തിൻ്റെ വഴിയൊരുക്കുവാൻ, ജീവിത വിജയത്തിൻ്റെ വഴിയൊരുക്കുവാൻ കർത്താവ് നമ്മെ നിയോഗിച്ചിരിക്കുന്നു. അവിടെയെല്ലാം കർത്താവിൻ്റെ കൈപിടിച്ച് നടക്കുവാൻ നമുക്കും സാധിക്കണം, നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള എല്ലാവർക്കും സാധിക്കണം. അതുകൊണ്ട് അതിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ വായനയിലെ വിശുദ്ധ പൗലോസിലെ കൊരിന്ത്യ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ നിന്നുള്ള ഏതാനും വാക്യങ്ങളാണ് കിട്ടുന്നത്. നിങ്ങളുടെ പ്രഗത്ഭന്മാരായിട്ട് ഉന്നത കുലജാതരായിട്ട് അധികം പേരൊന്നുമില്ല. പൗലോസിലെ തൻ്റെ ജനത്തെ നോക്കി പറയുകയാണ്, ശരിയല്ലേ? നമ്മളൊക്കെ ആ രീതിയിൽ വലിയ ഉന്നത കുലജാതരായിട്ടോ പ്രത്യേകം ഒന്നും അവകാശപ്പെടാനുള്ളവരല്ല നമ്മളാരും. പക്ഷേ ദൈവം നമ്മെ തിരഞ്ഞെടുത്തതുകൊണ്ട് നാം ഇന്നായിരിക്കുന്ന അവസ്ഥ എത്തിച്ചേർന്നു. അതുകൊണ്ട് കർത്താവിനോട് ചേർന്ന് സഞ്ചരിക്കുവാനും അവിടത്തേക്ക് സ്വീകാര്യമായ ഫലങ്ങൾ പുറപ്പെടുത്തുവാനും നമ്മൾ കടപ്പെട്ടവരാണ്. അതുകൊണ്ട് കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധിക്കട്ടെ. സുവിശേഷം. വിശുദ്ധ സ്നാപയോഹന്നാൻ്റെ ജനനത്തെ പറ്റിയുള്ള വിവരണമാണ്. വിവരണം നമ്മൾ ശ്രമിച്ചതാണ്. പക്ഷെ അവസരം ഒരു പക്ഷു വാചകം, ഈ ശിശു ആരായിത്തീരും എന്ന് സ്നാപയോഹന്നാനെ പറ്റി പ്രിയപ്പെട്ടവർ അവിടെ അന്ന് കൂടി ജനങ്ങൾ ചോദിക്കുകയുണ്ടായി, സംസാരിക്കുകയുണ്ടായി. ഈ ചോദ്യം ഒരു പക്ഷേ നമ്മളൊക്കെ ജനിച്ച് വളർന്ന പ്രത്യേക നമ്മുടെ കുടുംബത്തിലെ അന്തരീക്ഷത്തിലെ നമ്മളെപ്പറ്റിയും നമ്മുടെ പ്രിയപ്പെട്ട മാതാക്കന്മാരോ പ്രിയപ്പെട്ടവരൊക്കെ ചോദിച്ചിട്ടുണ്ടാകാം, ചിന്തിച്ചിട്ടുണ്ടാകാം. ഒരുപക്ഷെ അവർക്ക് ആർക്കും എൻ്റെ ഉത്തരം പറയാൻ പറ്റുമോ? ആർക്കും സാധിക്കുകയില്ല. ഓരോ ശിശുവിൻ്റെയും വളർച്ചയിൽ അവൻ അല്ലെങ്കിൽ അവൾ എന്തായിത്തീരും ആരായിത്തീരുമെന്ന് ആർക്കാണ് പറയാൻ പറ്റുക? തമ്പുരാന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇവിടെ ഇരിക്കാൻ മുതിർന്നവരായാലും നമ്മളെല്ലാവരും ആരെങ്കിലും അമേരിക്ക ഒരു ദൂരത്താണ് കേരളത്തിൽ വളർന്നു വന്നത്? ഒരിക്കലും അല്ല. പക്ഷേ നമ്മളിവിടെ അമേരിക്കയിൽ എത്തിച്ചേർന്നു എന്നുള്ള ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയുമാണ്. ഓരോ ശിശു ആരായിത്തീരുമോ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ആയിത്തീരണം. അതാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്. അതാണ് ദൈവത്തിൻ്റെ വിളി. ദൈവ വിളിയെ സ്വീകരിച്ച് ദൈവം ആഗ്രഹിക്കുന്ന വഴിയിൽ സ്ഥിരതയോടെ വർദ്ധിച്ച് അവിടത്തേക്ക് സ്വീകാര്യമായ നല്ല ഫലങ്ങൾ പുറപ്പെടുത്തുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ദേവാലയത്തിൻ്റെ ദേശവത്സരം ആഘോഷിക്കുന്ന അവസരത്തിലും ഈ ദേവാലയത്തിലൂടെ എത്രയോ വിശുദ്ധരായ പുണ്യവാന്മാരും പുണ്യവരികളും വളർന്നു വരേണ്ടതാണ് എന്ന് നമ്മൾ ഓർക്കുക. അത് മറ്റാരുമല്ല, നമ്മുടെ കുടുംബത്തിൽ ദൈവം നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള മക്കളൊക്കെ തന്നെയാണ്, നാം എല്ലാവരുമാണ്. അതുകൊണ്ട് ഈ ദേവാലയത്തിൻ്റെ മഹത്വം എന്ന് പറയുന്നതിലെ മക്കളുടെ വളർച്ചയാൽ ഉയർച്ചയാൽ ആരായിത്തീരും, നാം എന്തായിരിക്കുന്നു എന്നുള്ളത് ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവകൃപയാൽ നമുക്കറിയാമല്ലോ, നാം എന്തായിത്തീരും എന്നുള്ളത് നമ്മൾ ദൈവത്തിന് നൽകുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്, പ്രതിഫലമാണ്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിന് കൊടുക്കുന്ന കാഴ്ച നാം ഓരോരുത്തരുമാണ്. ദൈവം വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മെ തന്നെയാണ് ദൈവം ആഗ്രഹിക്കുക. അതുകൊണ്ട് നമുക്ക് ദൈവത്തിന് കൊടുക്കാനുള്ള നാം ഓരോരുത്തരുമാണ്. നമ്മോട് ബന്ധപ്പെടുന്നവരെയാണ് ദൂരത്ത് വിശുദ്ധിയുടേതായ നറുവണം വരുന്ന പൂക്കളായിട്ട് നമ്മെ തന്നെ സമർപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ കർത്താവിനോട് ചേർന്ന് കർത്താവിൻ്റെ ഭവനത്തിൽ വളരുന്ന നല്ല വൃക്ഷങ്ങളായിട്ടും നല്ല ഫലങ്ങളും പൂക്കളും നൽകുന്ന ചെടികളായിട്ടും തീരുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ദേശവത്സര ആഘോഷത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും പ്രത്യേകം നിങ്ങൾക്ക് ഓരോർക്കും ആശംസിക്കുകയാണ്. വളരെ പ്രത്യേകമായ രീതിയിൽ ഇത് ഇവിടെ ഈ മുൻനിരയിലിരിക്കുന്ന വിവാഹ ജീവിതത്തിൻ്റെ 25, 40, 50 മുകളിൽ ഒക്കെ ആയിട്ടുള്ള വർഷങ്ങൾ ആചരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഉള്ള പ്രത്യേകമായി ആശംസിക്കുക, അഭിനന്ദിക്കുകയാണ്, അനുമോദിക്കുകയാണ്. കഴിഞ്ഞ ശനിയാഴ്ച ഞായറാഴ്ച ഞാൻ ഹ്യൂസ്റ്റണിലായിരുന്നു. അവിടെയും ഇതുപോലെ അവിടെ സെൻറ് ജോസഫ് ദേവിയോട് പ്രമാണിച്ചാണ് നടത്തിയത്. അവിടെ ഇതുപോലെയുള്ള ആദരവിക്കൽ നടക്കുകയുണ്ടായി. അവിടെയും ഇത് ഒരു വലിയ സന്തോഷമല്ലേ? തീർച്ചയായിട്ടും 25 വർഷമായി അല്ലെ, 40 വർഷമായി അല്ലെ, 50 വർഷമായി കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ട് അതിനിടയ്ക്ക് തമ്പുരാൻ തന്നെ മക്കളെയൊക്കെ വളർത്തി വലുതാക്കി അവരൊക്കെയും
അവരുടേതായ വഴികളിലേക്ക് പ്രവേശിച്ച് കഴിഞ്ഞിരിക്കുന്നു. അതൊക്കെ അവർ കുഞ്ഞുമക്കളെ കാണുന്നത് അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും ദൈവം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ കുടുംബത്തിന് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്ക് നിങ്ങളോട് ചേർന്ന് ഞാൻ നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ എൻ്റെ ഈ പൗരോഹിത്യത്തിൻ്റെ 50-ാം വാർഷികമാണ് ഈ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്ത വരുന്ന ജനുവരി 5-ാം തീയതി പൂർത്തിയാകാം, 50 വർഷം പൂർത്തിയാകും. ഏതായിരുന്നാലും ഈ കാലയളവിൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നോടൊപ്പം നിങ്ങളും നന്ദി പറയുന്നു പറയണം. അതിനായിട്ട് നിങ്ങൾ ക്ഷണിക്കുകയും ചെയ്യുകയാണ് ദൈവത്തിന് നന്ദി പറയുവാനായിട്ട്. അതിൽ 50 വർഷം പുരോഹിതനായിരുന്നു, അതിന് 37 വർഷം അമേരിക്കയിലായിരുന്നു, അതിൽ 15 വർഷം ഇവിടെ ഡാലസ് തന്നെ ആയിരുന്നു, ബാക്കി മൊത്തം 50 വർഷങ്ങളിൽ 20 വർഷം മെത്രാനായിട്ട് ശുശ്രൂഷ ചെയ്യാനുള്ള അവസരവും കർത്താവ് എനിക്ക് നൽകി. അങ്ങനെ ഈ ശുശ്രൂഷയിൽ പൗരോഹിത്യത്തിൻ്റെ ശുശ്രൂഷയിൽ ഇത്ര കാലം ദൈവം അനുവദിച്ചു നിവർത്ത് നിങ്ങളും എന്നോടൊപ്പം ചേർന്ന് നന്ദി പറയുകയും നിങ്ങളോടൊപ്പം ചേർന്ന് ഞാനും നന്ദി പറയുകയും ചെയ്യുന്നു. അങ്ങനെ ഈ ജൂബിലി അനുസ്മരണ സന്തോഷം ആക്കി തീർക്കുവാനും തുടർന്നുള്ള കാലങ്ങളിൽ ദൈവം തിരുവോണസാകുന്ന അവസരം നമുക്ക് ആർക്കും അറിഞ്ഞുകൂടല്ലോ. ആ കാലങ്ങളിലും തമ്പുരാനോടുള്ള വിശ്വസ്തയിലെ സ്നേഹത്തിലും ജീവിക്കുവാനും സഭയോടുള്ള ശുശ്രൂഷയിൽ വിശ്വസ്ത പാലിച്ച് ജീവിക്കുവാനും ഉള്ള കൃപയ്ക്കായിട്ട് നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ ജൂബിലിയുടെ സന്തോഷം പങ്കുവെച്ചുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കർത്താവിൻ്റെ നന്ദി പറയുന്ന ഏറ്റവും വലിയ കൃതജ്ഞത പ്രകാശം വെച്ച കുർബാനയാണ് ഈ കുർബാന അർപ്പിച്ച് നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. തുടർന്ന് നമ്മുടെ പ്രാർത്ഥനകളും കുർബാനകളും ഒക്കെ നമ്മൾ ബന്ധപ്പെടുന്ന എല്ലാവരെയും ജൂബിലി ആഘോഷിക്കുന്നവരെയും അല്ലാത്തവരെയും എല്ലാവരെയും ഓർത്ത് ദൈവത്തിന് നന്ദി പറയുകയും നാം ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്, സഭയാകുന്ന കുടുംബം, സീറോമൾ സഭയാകുന്ന കുടുംബം, ഇവിടെ നമ്മൾ ഈ ഇടവകയിലെ അംഗങ്ങളാണ്. അത് നമ്മുടെ എല്ലാവരുടെ ഉത്തരവാദിത്വം, സ്നേഹത്തിൻ്റെ കൂട്ടായ്മ. ആ രീതിയിൽ നമ്മൾ എല്ലാവരെയും ഓർത്ത് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുകയും സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ വളർന്ന് നല്ല ഫലങ്ങൾ പുറപ്പെടുത്തുന്ന ദൈവത്തിന് പ്രിയമുള്ള മക്കളായി തീരുടെയാക്കുകയും ചെയ്യണമേ. പരിശുദ്ധീമയോടും യേശു പിതാവിനോടും തോമസ് ശ്രീഹായോടും സകല വിശുദ്ധരോടും ഒന്നു ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും അവരുടെ കൂട്ടായ്മയിൽ മധ്യസ്ഥപേക്ഷിച്ചു വേണ്ടി ബലി അർപ്പിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ വന്ന് കർത്താവെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. ആദത്തിന്റെ പാപം മൂലം മതബദ്ധിച്ച മനുഷ്യർക്ക് രക്ഷകനായി വാഗ്ദാനം ചെയ്യപ്പെടും മിശിഹായി. ഞങ്ങൾക്ക് പാപമോചനവും രക്ഷയും നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പൂർവപിതാക്കന്മാർ പ്രത്യാശയോടെ പാർത്തിരുന്ന മിശിഹായി കൃപാവരങ്ങൾ നൽകി തിരുസഭ ധന്യമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രക്ഷകനായ നിന്നെ സ്വീകരിക്കുവാൻ പ്രവാചകന്മാരിലൂടെ ജനഹൃദയങ്ങളെ സജ്ജമാക്കിയ കർത്താവേ, അനുദിന ജീവിതത്തിൽ നിന്നെ സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെയും ഒരുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിന്റെ കവാടം ഞങ്ങൾക്ക് തുറന്നു തരുവാൻ മനുഷ്യനായ അവതരിച്ച മിശിഹായെ, നിന്റെ ആഗമനം പ്രഘോഷിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മനുഷ്യാവതാരം വഴി മനുഷ്യവംശത്തെ മഹത്വമണിയിച്ച മിശിഹായെ, ദൈവസ്നേഹ ചൈതന്യത്താൽ ഞങ്ങളുടെ കുടുംബങ്ങളെ ധന്യമാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സഭ മുഴുവന്റെയും തലവനായ ഞങ്ങളുടെ പരിസരപിതാവ് മാർഫ്രാൻസിസ് പാപ്പായെയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് മെത്രാപ്പൊലിത്തായെയും ഞങ്ങളുടെ രൂപതദ്ധ്യക്ഷനും പിതാവുമായ മാർ ജേക്കബ് മെത്രാനെയും മാർ ജോയി മെത്രാനെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ മിശിഹായെ, നിന്റെ കൃപയാൽ ഞങ്ങളെല്ലാവരെയും രക്ഷിക്കുകയും നിന്റെ ശാന്തിയും സമാധാനവും ഞങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ശാന്തവും കെട്ടിട നിർമ്മാണ പദ്ധതിക്ക് ആവശ്യമായ ജ്ഞാനവും സാമ്പത്തിക ക്രമീകരണങ്ങളും നൽകി അനുഗ്രഹിക്കുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കൊറോണ വൈറസ് മൂലം രോഗബാധിതരായ ഞങ്ങളുടെ സഹോദരങ്ങളെ സുഖപ്പെടുത്തണമെന്നും അവരെ ശുശ്രൂഷിക്കുന്ന ഡോക്ടർമാർ, നേഴ്സുമാർ, ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റുള്ളവർ, ബന്ധുമിത്രാദികൾ എന്നിവരെയെല്ലാം കാത്തുപരിപാലിക്കണമെന്നും ഈ പകർച്ചവ്യാധിയെ പൂർണ്ണമായും ഇല്ലാതാക്കി ലോകത്തെ സംരക്ഷിക്കുവാൻ കൃപയുണ്ടാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദിവ്യരക്ഷകന്റെ കാവൽക്കാരാ സ്വസ്തി. പരിശുദ്ധ കന്യാമാതാവിന്റെ ജീവിത പങ്കാളി, ദൈവം തന്റെ ഏകപുത്രനെ അങ്ങേ ഫലമേൽപ്പിച്ചു, പരിശുദ്ധ മറിയമങ്കിൽ വിശ്വാസമർപ്പിച്ചു,
ക്രിസ്തു അങ്ങയുടെ മനുഷ്യനായി വാഴ്ത്തപ്പെട്ട അവസ്ഥ പിതാവേ, ഞങ്ങൾക്കും അങ്ങ് പിതാവായിരിക്കണമേ. ജീവിതവീഥികളിൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾക്കായി കൃപയും കാരുണ്യവും ആത്മധൈര്യവും നേടിത്തരണമേ. എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആമേൻ. നമുക്കെല്ലാവർക്കും നമ്മെ നാം ഓരോരുത്തരെയും പിതാവിനും പുത്രനും പരിശുദ്ധ ആത്മാവിനും സമർപ്പിക്കാം. സമർപ്പിക്കുന്നു തികഞ്ഞ പ്രത്യാശയോടെ നിന്റെ വരവിൽ തിരുനാൾ ഒരുങ്ങുന്ന ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നിനക്ക് പ്രിയങ്കരമായി മാത്രം ചെയ്യുവാനും പുണ്യപ്രവൃത്തികളിലൂടെ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. സകലത്തിന്റെയും നാഥായി നീക്കും. കർത്താവേ ആസ്വദിക്കണമേ. സഹോദരെ, നിങ്ങൾക്ക് അയ്യപ്പനായ തലവനിക്കുകയും ആശീർവാദം സ്വീകരിക്കുകയും ചെയ്യുവിൻ. കർത്താവേ ശക്തനായ ദൈവമേ, അങ്ങയുടെ അഭിഷക്തം കഠിനമായ പീഠങ്ങളെ അടുത്ത് അജകനമായ പരിസ്ഥ കത്തോലിക്ക സഭ അങ്ങയുടേതാകുന്നു. ദൈവസ്വഭാവത്തിൽ അംഗമാവുന്നായിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്താൽ യഥാർത്ഥ പൗരോഹിത്യത്തിന്റെ പതിവ് കൈയ്യപ്പെടും നൽകപ്പെടുന്നു. വിശ്വാസികൾക്ക് ആത്മീയ ശുശ്രൂഷ ചെയ്യുന്നതിന് പരിശുദ്ധമായ സഭാ ശരീരത്തിലെ സവിശേഷ അംഗങ്ങളാകുവാൻ നിസ്സാരരും ബലഹീനരുമായി ഞങ്ങളെ അംഗീകാരണിയെതിരെയൊക്കെ താഴ്യോഗ്യരാക്കി കർത്താവ് ഞങ്ങളുടെ കൃപാവരം ഞങ്ങൾ നിറയ്ക്കുകയും അങ്ങയുടെ ദാനങ്ങൾ ഞങ്ങളുടെ കരങ്ങൾ വഴി വർഷിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ കാരുണ്യവും അനുഗ്രഹവും ഞങ്ങളുടെയും അങ്ങ് തിരഞ്ഞെടുത്ത ഈ ജനത്തിന്റെയും മേൽ ഉണ്ടാകുമാറാകട്ടെ. കരുണാനിധിയായ ദൈവമേ, ഞങ്ങളെല്ലാവരും ഒന്ന് ചേർന്ന് ഞങ്ങളെ അങ്ങ് മാരമ്യപ്പെടുത്തുന്ന നീതിയുടെ പ്രവൃത്തികളാൽ ജീവനകാലം മുഴുവനും അങ്ങേധ്വജനം പ്രീതിപ്പെടുത്താൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വരായും മാമോദീസ സ്വീകരിക്കുകയും ജീവന്റെ അടയാളത്താൽ മുദ്രയാകുകയും ചെയ്തവർ ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ വിശുദ്ധ രഹസ്യങ്ങൾ പങ്കുകൊള്ളട്ടെ. കർത്താവിൽ ഞാൻ ദൃഢമായി ശരണപ്പെട്ടു. Yes.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. പാത്രിയാർക്കീസുമാരും മേജർ ആർച്ച് ബിഷപ്പുമാരും മെത്രാപ്പോലിത്തമാരും മെത്രാന്മാരുമായ നമ്മുടെ പിതാക്കന്മാർ, പുരോഹിതന്മാർ, ശുശ്രൂഷികൾ എന്നിവരുടെയും ബ്രഹ്മചാരികളുടെയും കന്യകളുടെയും നമ്മുടെ മാതാപിതാക്കന്മാർ, പുത്രീ പുത്രന്മാർ, സഹോദരീ സഹോദരന്മാർ എന്നിവരുടെയും ഓർമ്മ ആചരിച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. മിശിഹായുടെ സ്നേഹം വിശ്വാസികളുമായ എല്ലാ ഭരണകർത്താക്കളെയും സത്യവിശ്വാസത്തോടെ മരിച്ച് ഈ ലോകത്തിന് പുറപ്പെട്ടു പോയ എല്ലാവരെയും അനുസ്മരിക്കുവിൻ. മിശിഹായുടെ കൃപയാൽ ഈ വരെ നമുക്ക് സഹായത്തിനും രക്ഷയ്ക്കും സ്വർഗരാജ്യത്തിനും ജീവനും കാരണമാകട്ടെ. കർത്താവേ ആശീർവദിക്കണമേ. എന്റെ സഹോദരി കൃപാന് നിങ്ങളുടെ കരങ്ങൾ വഴിപൂർത്തിയാകുവാൻ നിങ്ങൾ അനുഗ്രഹങ്ങളെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങയുടെ അഭിഷിക്തന്റെ ശരീരങ്ങളോ ശുശ്രൂഷകരാകുവാൻ ഇളയവരും ഭാവികളുമായിരുന്നിട്ടും ഞങ്ങളെ അംഗീകാരണിയതിരകത്ത് ആരോഗ്യരാക്കി അങ്ങനെ നൽകിയിടാനും തികഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടി പരികർമ്മം ചെയ്യുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
സഹോദരേ മിശിഹായുടെ സ്നേഹത്തിൽ നിങ്ങൾ സമാധാനം നൽകുവിൻ. ലോകത്തിൽ സമാധാനം ഉണ്ടാകുവാനും വത്സരത്തിലെ വിവിധ കാലങ്ങൾ അങ്ങയുടെ കൃപയാൽ അനുഗ്രഹീതവും ഐശ്വര്യപൂർണമാകാനും വേണ്ടി ഈ ബലി അങ്ങ് കൈക്കൊള്ളണമേ. അങ്ങയുടെ സന്നിധി അർപ്പിക്കപ്പെടുന്ന ഈ കുർബാനയുടെ സ്വീകരണത്തിന് യോഗ്യരായ എല്ലാ സഭാതനേർക്കു വേണ്ടിയും ഇപ്പോൾ തിരുമുമ്പിൽ നിൽക്കുന്ന അങ്ങയുടെ ദാസന്മാർക്കും ദാസികൾക്കും ഞങ്ങൾക്കും മറ്റെല്ലാവർക്കും വേണ്ടിയും പ്രത്യേകിച്ച് ഞങ്ങളുടെ ലോക സമൂഹത്തിന് വേണ്ടിയും ഈ കുർബാന അങ്ങ് സ്വീകരിക്കണമേ. എന്നേക്കും ആമേൻ. നമുക്കെല്ലാവർക്കും അനുതാപത്തോടും വിശുദ്ധിയോടും കൂടെ കർത്താവിന് നന്ദി പറയുകയും അവിടുത്തെ വിളിച്ചപേക്ഷിക്കുകയും ചെയ്യാം. നിങ്ങൾ ആദരപൂർവ്വം നിന്ന് ഇവിടെ അനുഷ്ഠിക്കപ്പെടുന്നവയെ സൂക്ഷിച്ച് വീക്ഷിക്കുവേൻ. ഭയഭക്തിജനകമായ രഹസ്യങ്ങൾ പുതാശ ചെയ്യപ്പെടുന്നു. പുരോഹിത ശ്രേഷ്ഠൻ തന്റെ മാധ്യസ്ഥം വഴി സമാധാന സമൃദ്ധമാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. കണ്ണുകൾ താഴ്ത്തി വിചാരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നിശബ്ദരായി ഏകാഗ്രതയോടും ഭക്തിയോടും കൂടെ നിങ്ങൾ ഹൃദയത്തെ പ്രാർത്ഥിക്കുവേൻ. സമാധാനം നമ്മോടുകൂടെ. Thank you.
ജവനവരുടെ മഹിമകള ഉന്നതവീതിയോശാന ദാവീദിൻ സുദനോശാന കർത്താവിൻ തിരുനാമത്തിൽ വന്നവനും സമർപ്പിക്കുന്നു അങ്ങയുടെ എവരെയും പുത്രൻ നിങ്ങളോട് കൽപ്പിച്ചിട്ട് പോലെ ഇളയവരും ബലഹീനരുമാകലരുമായി ദാസ് അവിടുത്തെ നാമത്തിൽ ഒരുമിച്ച് കൂടി നിങ്ങളുടെ രക്ഷയുടെ സ്മാരകമായ രഹസ്യം തിരുസന്നിധിയിൽ അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രിയപുത്രൻ ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ അവിടുത്തെ പീഡാനുഭവത്തിന്റെ സ്മരണ ഞങ്ങൾ ആചരിക്കുന്നു. ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ ഈശോ നിർമ്മലമായ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ആരാധനായി പിതാവി അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്ത് ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുവേൻ. അപ്രകാരം തന്നെ കാസിയുമെടുത്ത് കൃതജ്ഞത സ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ട് അരുൾ ചെയ്ത് ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യവേ. ഞാൻ ചെയ്തത് നിങ്ങൾ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യവേ. കർത്താവേ, നന്ദി പ്രകാശിപ്പിക്കാൻ കഴിയാത്ത വിധം അത്ര വലിയ അനുഗ്രഹമാണ് നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. നിന്റെ ദൈവിക ജീവനിൽ ഞങ്ങളെ പങ്കുകാരാക്കുവാൻ നീ ഞങ്ങളുടെ മനുഷ്യ സ്വഭാവം സ്വീകരിക്കുകയും പഥപതിച്ചു പോകാൻ ഞങ്ങളെ സമർത്ഥിക്കുകയും മൃതരാ ഞങ്ങളെ ജീവിപ്പിക്കുകയും ചെയ്തു. ഭാവികളായി ഞങ്ങളെ കടങ്ങൾ ക്ഷമിച്ച് വിശദീകരിച്ച് ഞങ്ങളുടെ ബുദ്ധിക്ക് പ്രകാശം നൽകി ഞങ്ങളെ ശത്രുക്കളെ പരാജിതരാക്കി ഞങ്ങളുടെ ബലഹീനമായ പ്രകൃതിയെ നിന്റെ സമൃദ്ധമായ അനുഗ്രഹത്താൽ മഹത്വമണിയിക്കുകയും ചെയ്തു. നീ ഞങ്ങൾക്ക് നൽകിയ എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ നിനക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഹൃദയം കൊണ്ട് നിങ്ങളെ പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോടുകൂടെ. കർത്താവേ, ശക്തനായ ദൈവമേ, സാർവത്രിക സഭയുടെ പിതാവും തലവന്മാരും പറയാൻ ഫ്രാൻസിസ് പാപ്പായിക്കും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് മെത്രാപ്പൊലീത്തായിരിക്കും ഞങ്ങളുടെ രൂപതാധിഷ്ണം പിതാവുമായ മാർ ജെ കെ മെത്രാനും മാർ ജോയ് മെത്രാനും പുരോഹിതന്മാർ ശംശാനമാർ സമർപ്പിതർ അൽമായ പ്രേക്ഷിതർ ഭരണകർത്താക്കൾ മേലധികാരികൾ എന്നിവർക്കും വിശുദ്ധ കത്തോലിക്ക സഭ മുഴുവനും വേണ്ടി ഈ കുർബാന സ്വീകരിക്കണമേ. എല്ലാ പ്രവാചകന്മാരുടെയും ശ്ലീഹന്മാരുടെയും രക്തസാക്ഷികളുടെയും വന്നവരുടെയും ബഹുമാനത്തിനും അങ്ങയുടെ സന്നിധിയിൽ പ്രീതിജനകമാമിതമർത്ഥിച്ച നീതിമാന്മാരും വിശുദ്ധരുമായ എല്ലാ പിതാക്കന്മാർക്ക് വേണ്ടി ഈ കുർബാന സ്വീകരിക്കണമേ. കർത്താവേ, കുർബാന സ്വീകരിക്കണമേ. ക്ലേശിതരും ദുഃഖിതരും ദരിദ്രരും പീഡിതരും രോഗികളും ആകുലരുമായ എല്ലാവർക്കും ഞങ്ങളുടെയിൽ നിന്ന് അങ്ങയുടെ നാമത്തിൽ വറപിരിഞ്ഞു പോയ എല്ലാ മരിച്ചവർക്കും അങ്ങയുടെ കാരുണ്യത്തെ പ്രത്യാശാപൂർവ്വം കാത്തിരിക്കുന്ന ഈ ജനത്തിനും അയോഗ്യനായ എനിക്ക് വേണ്ടി ഈ കുർബാന സ്വീകരിക്കണമേ. കർത്താവേ, കുർബാന സ്വീകരിക്കണമേ. കർത്താവേ, ദൈവമേ, ഞങ്ങളെ പഠിപ്പിച്ചതുപോലെ
നിർമ്മലവും വിശുദ്ധമായ ബലിപീഠത്തിന്മേൽ അങ്ങയുടെ അഭിഷേകത്തിന്റെ ശരീരരക്തങ്ങൾ ഞങ്ങൾ അർപ്പിക്കുന്നു. ജീവിതകാലം മുഴുവൻ അങ്ങയുടെ ശാന്തി സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് മാത്രമാണ് യഥാർത്ഥ പിതാവായ ദൈവമെന്നും അങ്ങയുടെ പ്രിയപുത്രനായി ശമിശയം അയച്ചുവെന്നും ഭൂവാസികൾ എല്ലാവരും അറിയട്ടെ. ഞങ്ങളെ കർത്താവും ദൈവമായ മിശയാവെന്ന് ജീവദായകമായ സുവിശേഷം വഴി വിശുദ്ധ മമോദീസായുടെ സജീവം ജീവദായകമായ അടയാളത്താൽ മുദ്രിതരും പരിശുദ്ധ കത്തോലിക്കാസഭയുടെ സന്താനങ്ങളുമായി എല്ലാവർക്കും വേണ്ടിയുള്ള നൈർമല്യവും വിശുദ്ധിയും ഞങ്ങളെ പഠിപ്പിച്ചുവെന്നും എല്ലാ മനുഷ്യരും അറിയട്ടെ. കർത്താവേ, ഞങ്ങളെ നാഥരക്ഷകനുമായ ശമിശഹായുടെ പിരാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും അവസാനത്തിൻ്റെയും മഹനീയവും ഭയഭക്തിജനകവും പരിശുദ്ധവും ജീവലാഗ്യം ലഭിക്കുമായ രഹസ്യത്തെ സന്തോഷത്തോടെ ഞങ്ങൾ സ്മരിക്കുകയും സ്തുതിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ നിശബ്ദരായി ആദരപൂർവ്വം പ്രാർത്ഥിക്കുവിൻ. സമാധാനം നമ്മോടുകൂടെ. കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ. നിന്റെ ദാസരുടെ കുർബാനയിൽ അവിടെ നിന്ന് ആവസിച്ച് അതിനെ ആശീർവദിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ. വിജയങ്ങൾ കടങ്ങളുടെ വർദ്ധിക്കും പാപങ്ങളുടെ മോചനത്തിനും മരിച്ചവരുടെ ഉയർപ്പുള്ളവരെ പ്രത്യാശിക്കും. നിന്നെ പ്രീതിപ്പെടുത്ത എല്ലാവരോടും ഒന്നിച്ച് സ്വർഗരാജനമായ ജീവിതത്തിനും കാരണമാകട്ടെ. കർത്താവായി ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടിയുള്ള അങ്ങയുടെ മകനും വിസ്മയാവഹമായ രക്ഷാപദ്ധതിയെക്കുറിച്ച് അങ്ങേ ഞങ്ങൾ നിരന്തരം പ്രകീർത്തിക്കുന്നു. അങ്ങയുടെ അഭിഷിക്തന്റെ മൂല രക്തത്താൽ രക്ഷിക്കപ്പെട്ട സഭയിൽ സന്തോഷത്തോടും പ്രത്യാശയോടും കൂടി ഞങ്ങൾ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യുന്നു. നിന്റെ തിരുനാമത്തിന് സ്തുതിയും നാഥനായി നിനക്ക് ആരാധന എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. സജീവം ജീവദായകമായി അപ്പം സ്വർഗത്തിൽ നിറങ്ങിയതും ലോകത്തിന് മുഴുവൻ ജീവൻ നൽകുന്നതുമാകുന്നു. ഇത് ഭക്ഷിക്കുന്ന പേർ മരിക്കുകയില്ല, പൃഥ്വിത പാപമോചന ലക്ഷ്യം പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാകുന്നു. Oh,
നമ്മുടെ രക്ഷകന്റെ അമൂല്യമായ ശരീര രക്തങ്ങളെ രഹസ്യങ്ങളെ നമുക്ക് എല്ലാവർക്കും ഭക്തിയാദരങ്ങളോടെ സമീപിക്കാം. അനുതാപത്തിനുളവാകുന്ന ശരണത്തോടെ അപരാധങ്ങളിൽ പിന്തിരിഞ്ഞുകൊണ്ടും പാപങ്ങളെ കുറിച്ച് പശ്ചാത്തപിച്ചുകൊണ്ടും സഹോദര തെറ്റുകൾ ക്ഷമിച്ചുകൊണ്ടും നമുക്ക് സകലത്തിന്റെയും നാഥനാദ്യത്തോട് കൃപയും പാപമോചനവും യാചിക്കുകയും ചെയ്യാം. ഭിന്നതകളും കലഹങ്ങളും പിടിഞ്ഞ് നമ്മുടെ മനസ്സാക്ഷിയെ ശുദ്ധീകരിക്കാം. ശത്രുതയിലും വിദ്വേഷത്തിലും നിന്ന് നമ്മുടെ ആത്മാക്കളെ മുക്തമാക്കാം. കർത്താവേ വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധ ആത്മാവിനെ പവിത്രീകരിക്കപ്പെടുകയും ചെയ്യാം. കർത്താവേ യോജിപ്പോടും ഐക്യത്തോടും കൂടെ ദൈവരഹസ്യങ്ങൾ പങ്കുകൊള്ളാം. കർത്താവേ പാപങ്ങളും അപരാധങ്ങളും ക്ഷമിക്കണമേ. കർത്താവേ ഇവ ഞങ്ങളുടെ ശരീര ഉയർപ്പിനും ആത്മാക്കളെ രക്ഷിക്കും കാരണമാകട്ടെ. നിത്യജീവനും കാരണമാകട്ടെ എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവായ ദൈവമേ, ദാസരുടെ പാപങ്ങളും അപരാധങ്ങളും കാരുണ്യപൂർവ്വം ക്ഷമിക്കണമേ. മഹോന്നതനായ ദൈവമേ, സ്വർഗരാജ്യത്തിൽ സകല വിശുദ്ധരോടും ഒന്നിച്ച് സ്തുതിക്കുവാൻ ഞങ്ങളെ അധരങ്ങളെ പവിത്രീകരിക്കും. ഞങ്ങൾക്ക് നൽകിയ മനോവിശ്വാസത്തോടെ അങ്ങയുടെ സന്നിധിയിൽ പോലും നിർമ്മല ഹൃദയരും പ്രസന്നവതരും നിഷ്കളങ്കരുമായി വ്യാപരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളെല്ലാവരും ഒന്ന് ഏതെങ്കിലും വിളിച്ച് പ്രകാരം ഉപേക്ഷിക്കുന്നു. സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ ലോഭത്തിൽ വീഴാനിടയാകരുത്, ദുഷ്ടാരൂപയിൽ നിന്ന് ഞങ്ങളെ ക്ഷമിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവേ ശക്തനായ സർവേശ്വര നല്ലവനായ ദൈവമേ, കൃപാപരനായ ഞങ്ങളുടെ പിതാവേ, ഗുണകാരനെ ഞങ്ങളെ അനുപേക്ഷിക്കുന്നു. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാരുടെയാകരുത്, ദുഷ്ടാരിവിൽ നിന്നവന്റെ സൈന്യങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ട് നാൾ സ്വർഗത്തിലും ഭൂമിയിലും രാജ്യശക്തിയും പ്രാബല്യ അധികാരവും അങ്ങയുടേതാകുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ജീവിക്കുന്ന ദൈവത്തെ നിങ്ങൾ പ്രകീർത്തിക്കുവിൻ. സ്വന്തം ശരീരവും രക്തവും ഞങ്ങൾക്ക് നൽകിയ ദൈവപുത്ര, നിന്റെ രാജ്യത്തിൽ ഞങ്ങൾക്ക് ജീവൻ നൽകണമേ. ജനതകളെ തന്റെ കൃപയാൽ നിങ്ങളുടെ കടങ്ങൾ പൊറുത്ത കാരണത്തിന് നന്ദി പറയുവിൻ. മലാഹമാരാൽ സ്തുതിക്കപ്പെടുന്ന രഹസ്യങ്ങളിൽ പങ്കുചേരുവിൻ.
രാജാദി രാജനായിശോയിതാ നാവിയറിയാനായി വന്നിടുന്നു ആദരവോടെ ആനന്ദഗീതം പാടി അകതാരിൽ നാഥനെ ഞങ്ങൾക്ക് ശ്രാവതിയേതുവാതെ കടങ്ങളെ വർദ്ധിക്കും പാവങ്ങളുടെ മോചനം മങ്ങിയുടെ യേശുവിൽ സന്തുഷ്ടിക്കുന്ന ദാനമാകട്ടെ സകലത്തിന്റെയും നാഥായ നീക്കും നവജീവൻ വാഗ്ദാനം ചെയ്ത ദൈവപുത്ര എല്ലാ ഉപദ്രവങ്ങളും
ഞങ്ങളുടെ ദേശത്തെ സമാധാനവും കൃപയും വർദ്ധിപ്പിക്കണമേ. നീ ഭക്തരോട് പ്രത്യക്ഷപ്പെടുന്ന ദിവസം നിന്റെ സന്നിധിയിൽ ഞങ്ങൾ ജീവൻ കണ്ടെത്തട്ടെ. നിന്റെ ഇഷ്ടമനുസരിച്ച് ഞങ്ങൾ നിന്നെ എതിരേൽക്കുകയും ചെയ്യട്ടെ. ഞങ്ങളുടെ വംശത്തിന് നൽകിയ കൃപയെ കുറിച്ച് ഹോശാന പാടിയ ഞങ്ങൾ നിന്റെ നാമത്തെ സ്തുതിക്കട്ടെ. എന്തുകൊണ്ടെന്നാൽ നീ ഞങ്ങളോട് കാണിച്ച കാരുണ്യം വലുതാകുന്നു. മർത്യരായ ഞങ്ങളിൽ നിന്റെ സ്നേഹമുദയം ചെയ്തു. നീ ഞങ്ങളുടെ പാപങ്ങൾ കനിവോടെ ഉന്മൂലനം ചെയ്തു. നിന്റെ ദാനത്തെ കുറിച്ച് നിനക്ക് സ്തുതി. കനിവോടെ ഞങ്ങൾ പൊറുക്കുന്നവനെ ഉന്നതങ്ങളിൽ ദാനം വാഴ്ത്തപ്പെട്ടതാകട്ടെ. ദൈവമായി നിനക്ക് കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുവാൻ നിന്റെ കരുണയാൽ ഞങ്ങളെല്ലാവരും യോഗ്യരാകട്ടെ. നാഥനായ നിന്നെ എല്ലാ സമയവും ഞങ്ങൾ പ്രകീർത്തിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധാത്മാവിന്റെ കൃപാവരത്താൽ സുദൃഢവും പരിശുദ്ധവും ജീവദായകവും ദൈവികമായ രഹസ്യങ്ങളെ സമീപിച്ച് ഇവയിൽ പങ്കുകൊള്ളുവാൻ യോഗ്യരാകപ്പെട്ട നമുക്ക് എല്ലാവർക്കും ഇവയുടെ ദാതാവായ ദൈവത്തിന് സ്തുതിയും കൃതജ്ഞതയും സമർപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. കർത്താവായ ദൈവമേ, അങ്ങയെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും കാരുണ്യപൂർവ്വം അങ്ങ് ഞങ്ങളെ യോഗ്യരാക്കി മിശിഹായുടെ ശരീരവും രക്തവും നൽകി ഞങ്ങളെ പരിപോഷിപ്പിക്കുകയും സ്വർഗരാജ്യത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. ഈ മഹനീയ ദാനത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ നീക്കും. ലോകരക്ഷകനായ മിശിഹായി ഞങ്ങളെ ദൈവമക്കളാക്കാനും പാപാന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിന്റെ പാതയിലേക്ക് നയിക്കുവാനും തിരുമനസ്സായ നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. വിശുദ്ധ കുർബാനയിൽ നിന്നെ സ്വീകരിച്ച ഞങ്ങൾ സത്യത്തിലും സ്നേഹത്തിലും വ്യാപരിച്ച് ലോകത്തിന്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി തീരുവാൻ കൃപ നൽകണമേ. സകലത്തിന്റെയും നാഥ എന്നേക്കും. കുലത്തിൻ്റെ മാനവരൂപമെടുത്തവന കർത്താവേശു മിശിഹാദൻ നാമം ബുജിതമാകട്ടെ. രക്ഷകനീശു മിശിഹായേ ആമോദ പിതാവിൻ്റെ ജൂബിലി സമാപനം കുറിക്കുന്ന ലിതിനിയാണ് ഇപ്പോൾ നമ്മൾ നടത്തുക. വിശുദ്ധരുടെ തിരുനാളിലേക്കുള്ള ലിതിനിയ പാടാവുന്നു. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ.
ശരീരമെല്ലാവരും പരിശുദ്ധ മറിയത്തെ അലങ്കരിച്ച ദൈവമേ
ആക്കഞ്ഞിയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കാനും നീതിമാനായ മാറിയ വിശപ്പിന്റെയും സകല വിശുദ്ധരുടെയും സുഹൃത്തുക്കളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരിച്ചുപേടെ മെലദിസ്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഫലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുഹൃത്തുക്കൾ തീഷ്ണമുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരിച്ചുപേടെ അധിപനായ മാർ ഫ്രാൻസിസ് പാപ്പായും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച്ബിഷപ്പ് മാർ ജോർജ് മെത്രാപ്പൊലീത്തയും സഭയിലെ എല്ലാവരുടെയും എലക്ട്രീഷ്യന്മാരെയും അവരുടെ സഹപ്രവർത്തകരെയും അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണപ്രദനായ വിശുദ്ധ പിതാവിന്റെ സുഹൃത്തുക്കളെ കുറിച്ച് ആത്മീയ ശരീരമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാളിൽ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഇവരെയും ഞങ്ങളെല്ലാ കുടുംബങ്ങളെയും ആശീർവദിക്കണമേ. പിതാവും പരിശുദ്ധാത്മാവുമായി സർവീശ്വര എന്നേക്കും ആമേൻ. അത്ഭുതകരമായ വരങ്ങളാൽ വിശുദ്ധരെ അലങ്കരിക്കുവാൻ തിരുവളമായി ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ കന്യാമറിയത്തിന്റെയും മാറിയേശു പിതാവിന്റെയും സുഹൃത്തുക്കൾ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ തിരുവനസ്നേഹിച്ച വിധത്തിൽ നിങ്ങളുടെ ഉദ്ദേശ കാര്യങ്ങൾ സാധിച്ചു തന്നുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവീശ്വര എന്നേക്കും ആമേൻ. നമ്മുടെ കർത്താവേശം ശേരി കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരോടു കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഒരിക്കൽ കൂടി നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഈ തിരുക്രമങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ വന്ന ബഹുമാനപ്പെട്ട ചേക്ക പങ്കാളിത്തി പിതാവിന് പ്രത്യേകമായി നന്ദി പറയുന്നു. അതുപോലെ ജോജി കണിയാമ്പടി അച്ഛനും പ്രത്യേകമായി നന്ദി പറയുന്നു, ജോഷി അച്ഛനും. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു, പ്രത്യേകിച്ച് കൊയർ മെമ്പേഴ്സിനും പൊട്ടുകൊടുക്കുന്ന ബിന്നിക്കും എല്ലാ ജൂബിലേയും നന്ദി പറയുന്നു. ഉടനെ തന്നെ നമ്മൾ പാരിഷ് ഹാളിൽ വെച്ച് അഭിയുടെ പിതാവ് ജൂബിലിയുടേതായ കേക്ക് മുറിച്ച് തരുന്നതായിരിക്കും. ഒപ്പം നമ്മൾ വിവാഹത്തിൻ്റെ 25, 40, 50 വർഷങ്ങൾ ആചരിക്കുന്നവരെ പ്രത്യേകം ആദരിക്കുന്നതാണ്. കൂടാതെ സിസ്റ്റർ ക്ലെറിൻ പ്രൊഫഷൻ നടത്തിയതിൻ്റെ 25-ാം വാർഷികമാണ്. സിസ്റ്ററിനെയും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നതായിരിക്കും.